ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ സ്റ്റക്കായെന്ന് തോന്നുന്നു. എന്തോ സ്റ്റക്കായിട്ടിരിക്കുന്നു മാതാജി, കാണാൻ പറ്റുന്നില്ല. കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മണ്ണൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. ഞാൻ ചൊല്ലിയത് കേട്ടിരുന്നോ? നെറ്റിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു അല്ലേ? കട്ടായപ്പോഴേക്കും മനസ്സിലായത്. ക്വസ്റ്റിന്റെ ആൻസർ ഒക്കെ എഴുതി അയച്ചായിരുന്നു, കിട്ടി കാണുമല്ലോ, നോക്കിയായിരുന്നു. എനിക്കല്ല, നിങ്ങൾക്ക് മെന്റർമാർക്കല്ല നിങ്ങൾ എല്ലാവരും അയച്ചിട്ടുണ്ടാവാ. അതെ മാതാജി, നമുക്ക് ക്വസ്റ്റ്യൻ അയച്ചു തന്ന ആരാണോ അവർക്ക്. അല്ലേ? നമുക്ക് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ അയച്ചു തന്നവർക്ക് ആൻസർ അയച്ചു കൊടുക്കുക. എല്ലാവർക്കും മാർക്കും കിട്ടിയോ? എന്നിട്ട് ഇല്ല, ഒന്നും പറഞ്ഞില്ലല്ലോ. മാതാജി വരുന്നതേ ഉള്ളായിരിക്കും, എല്ലാവരുടെയും നോക്കി അതിനനുസരിച്ച് പറയുമായിരിക്കും. മാർക്ക് കിട്ടില്ലെങ്കിൽ ചോദിച്ചോളൂ എത്ര മാർക്കാന്ന്. ഓരോ ദിവസത്തെ മാർക്ക് നോക്കിക്കോളൂ കേട്ടോ. ഞാൻ രാവിലെ കേറിയിട്ടുണ്ട് കേട്ടോ, വൈകിട്ടാ പറഞ്ഞിരുന്ന, രാവിലത്തെ കയറിയിട്ടുണ്ട് കേട്ടോ. ശരി മാതാജി, സന്തോഷം. അപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യൻ കിട്ടിയിരുന്നോ? ക്വസ്റ്റ്യൻ കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ല, കിട്ടിയിരുന്നില്ല. ക്വസ്റ്റ്യൻ കിട്ടിയിരുന്നില്ല. അയ്യോ, മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു മാതാജി, ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണമെന്ന് പറഞ്ഞിട്ട്. എനിക്കും ആദ്യം കിട്ടിയില്ല, ഞാനും മാതാജിയുടെ മെസ്സേജ് കണ്ടിട്ട് പിന്നെ രണ്ടാമത് അയച്ചു കൊടുക്കുകയായിരുന്നു. അപ്പൊ പിന്നെ എനിക്ക് കിട്ടിയായിരുന്നു. നമ്പർ ഒന്ന് പറഞ്ഞോളൂ മാതാജി, നോക്കാം. എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മള് മെയിൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടുണ്ടായിരുന്നല്ലോ. ഒന്ന് നമ്പർ പറഞ്ഞ വിട്ടാത്ത ആളാ രാജലക്ഷ്മി മാതാജി ഉള്ളത്? പറഞ്ഞുതരാം. 99 61 92 39 30. ഓരോരുത്തർക്കും ഓരോരുത്തരാണോ മാതാജി കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഒരാൾ തന്നെയാണോ? 10 പേർക്ക് ഒരാള്, അല്ലെങ്കിൽ എല്ലാവരും ബുദ്ധിമുട്ടല്ലേ? അപ്പൊ 10 പേർക്ക് ഒരാളായിരിക്കും കേട്ടോ. എന്നാ എനിക്ക് വന്ന നമ്പർ വേറെ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതങ്ങനെയാ, ഓരോരുത്തർക്കും ഓരോ നമ്പറിൽ നിന്നാണ് വരുന്നുണ്ടാവുക. പലർക്കും പല രീതിയിൽ. ഞാൻ നോക്കട്ടെ, പറ്റാണെങ്കിൽ ഒരാൾക്ക് ഇന്ന നമ്പറിൽ ആരൊക്കെയാണ് മെന്റർമാരെന്നുള്ളത് ഗ്രൂപ്പിൽ ഇടാൻ പറ്റും നോക്കട്ടെ. പറ്റാണെങ്കിൽ അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ക്ലിയർ ആവില്ല. മാതാജി, അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ ആ ഒരു ആൻസർ എഴുതിയിട്ടില്ല. അതെന്താ എഴുതാഞ്ഞത്? ഒന്ന് പെട്ടെന്ന്. അപ്പൊ ഒന്നുകൂടി ക്ലാസ് കാണണോ? അല്ല, ക്ലാസ് ഞാൻ വായിച്ചു, പക്ഷെ എനിക്ക് അതിന്റെ എത്തുന്നത് എല്ലാം കൂടി എഴുതാൻ പറ്റില്ല. അതിന്റെ ഒരു ആൻസർ ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം. മാതാജി, എല്ലാവർക്കും സെപ്പറേറ്റ് ക്വസ്റ്റ്യൻസ് ആണോ? വേറെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം വേറെ 1 വേർഡ് ക്വസ്റ്റ്യൻസ് വേറെ വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക് ചെയ്യാനായിട്ട്. എളുപ്പമായിരുന്നു, ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് കിട്ടിയായിരുന്നു. ക്ലാസ്സിൽ ശ്രദ്ധിക്കേണ്ടത് കിട്ടുന്നത്, അല്ലാതെ കിട്ടില്ല. ഇന്നലെ അയക്കണം അറിയില്ലായിരുന്നു. ഇന്നലത്തെ ഇന്ന് ഇട്ടാ മതിയോ? മതി, ഒരുമിച്ച് ചെയ്യേണ്ടി വരുന്നു മാത്രം. ഡെയിലി ചെയ്ത് പോയിക്കോളൂ, അല്ലെങ്കിൽ 2 ദിവസത്തെ ആകുമ്പോ ഭാരാവും കേട്ടോ. അതുകൊണ്ടാണ് ബുദ്ധിമുട്ട് വരുന്നത്. നോക്കുന്നവർക്കും ബുദ്ധിമുട്ടാവുമായിരിക്കും ശരിക്കും എല്ലാം കൂടെ. ഇന്നലെ എനിക്ക് ലിങ്ക് കിട്ടിയിരുന്നില്ല, അതുകൊണ്ട് പരമാവധി അന്ന് തന്നെ ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, മാതാജിമാരെന്തായാലും നോക്കി തരും. കാരണം അവരിപ്പോ എന്തായാലും അത് ചെയ്യും. പക്ഷെ നിങ്ങൾക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക. ഒന്നാമത് പുതിയൊരു ശീലമാണ് നമ്മുടെ ഭഗവത്ഗീത പഠിക്കാന്ന് പറയുമ്പോൾ. അതിന്റെ കൂടെ ക്വസ്റ്റ്യൻസ് 2 ദിവസത്തൊക്കെ ആകുമ്പോ 20 എണ്ണമൊക്കെ വരുമ്പോ നമുക്ക് ചെറിയൊരു മഴ വരും. അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അധ്യായം 2. അപ്പൊ അതിനു മുന്നേ നമുക്ക് ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇന്നലെ എന്തൊക്കെയാ പഠിച്ചത്?
ഒന്നാമത്തെ അധ്യായത്തിൽ ഇന്നലെ യുദ്ധഭൂമി കണ്ടു, ധൃതരാഷ്ട്രർക്ക് സഞ്ജയൻ പറഞ്ഞു കൊടുത്തു. ഇന്നലെ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടത് ധൃതരാഷ്ട്ര സഞ്ജയനോട് ചോദിക്കുന്നതായിട്ടാണ് ഫസ്റ്റ് ശ്ലോകം സ്റ്റാർട്ട് ചെയ്തത് അല്ലെ? ചോദിക്കുന്നതായിട്ടാണ്, എന്താണ് എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടാണ് ഇവിടെ തുടങ്ങിയത്. അങ്ങനെ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നതാണ് എല്ലാ കാര്യങ്ങളും. അപ്പൊ അതിൽ എന്തൊക്കെ നമ്മൾ കണ്ടത്? ഒന്ന് അർജുനന്റെ കാര്യങ്ങൾ കണ്ടു. എന്തൊക്കെയാണ് 5 കാര്യങ്ങള്? പഠിച്ചോ? ഇന്നലെ എല്ലാം മനസ്സിലായിട്ട് പോയവരാണൊക്കെ. ചോദ്യം കേട്ടില്ല. 5 അർജുനന്റെ വിഷാദത്തിന് 5 കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. പാപമാണ്, തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല, അങ്ങനെ 5 ഉണ്ട്. ആ പേര് പറഞ്ഞോളൂ. മൃദുല ഹൃദയത്വമാണ്, ഭൗതിക ഭൗതിക സുഖാനുഭവങ്ങളുണ്ട്, കുടുംബ പാരമ്പര്യം, തീരുമാനം അവസ്ഥ 5 അല്ലേ? ഫസ്റ്റത്തെ പറഞ്ഞു മൃദുല ഹൃദയത്വം, സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, അവസ്ഥ. 5 കാരണങ്ങൾ പറഞ്ഞു. പിന്നെ നമ്മൾ ഓരോരുത്തരുടെ ശങ്കുകളെ കുറിച്ച് കണ്ടിരുന്നു. പിന്നെ അതിനുശേഷം അർജുനൻ വിജയിക്കുമെന്ന് പറയുന്ന 9 കാരണങ്ങൾ പറഞ്ഞിരുന്നു. എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ധർമ്മക്ഷേത്രം, ഏകാദശി, ഭാഗ്യലക്ഷ്മി, കൂടെയുണ്ട് അല്ലെ? അപ്പൊ അത്രയും കാര്യങ്ങള് അർജുനൻ വിജയിക്കുമെന്ന് ഇന്നലെ അധ്യായത്തിൽ തന്നെ നമുക്ക് ക്ലിയർ ആയി. അർജുനൻ ജയിക്കും എന്നുള്ള കാരണങ്ങളാണ്. അധ്യായത്തിൽ എന്താ കണ്ടത്? എന്താ കേട്ടില്ല? പിന്നെ വേറെന്താ നമ്മൾ ഇന്നലെ അധ്യായത്തിൽ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നോ? വൈദിക ശാസ്ത്രം അനുസരിച്ച് അക്രമികൾ 6 തരം ഉണ്ടെന്ന് പറഞ്ഞു. 6 തരം അക്രമികളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ആരൊക്കെയാണത്? എങ്ങനെയുള്ളവരെ? അത്ര 6 തരം അക്രമികളെ കുറിച്ച് പറഞ്ഞു അല്ലെ? അപ്പൊ ലാസ്റ്റ് ഇന്നലെ നമ്മൾ എവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്? അർജുനൻ ചെയ്യാൻ താല്പര്യമില്ല എന്നും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് രഥത്തിൽ ഇരിക്കുന്നത് പറഞ്ഞിട്ടാണ് നമ്മൾ അധ്യായം അവസാനിപ്പിച്ചത് അല്ലെ? തീർത്ത് പറഞ്ഞു ഭഗവാന്റെ അടുത്ത്, എനിക്ക് യുദ്ധം ചെയ്യണ്ട, ഇങ്ങനെ നമുക്ക് രാജ്യം കിട്ടിയിട്ട് ഒന്നും വേണ്ട, ഭൗതിക സുഖം നമുക്ക് കിട്ടിയിട്ട് ഒരു കാര്യമില്ല, ബന്ധുക്കളെയൊക്കെ വധിച്ചിട്ടെന്ന് പറഞ്ഞ് ഇനി യുദ്ധം ചെയ്യാനില്ല, അവരെന്നെ വധിക്കണമെങ്കിൽ വധിച്ചോട്ടെ, ഞാൻ ചെയ്യാനില്ല എന്നും പറഞ്ഞിട്ട് അർജുനന്റെ വില്ല് ഗാണ്ഡീവം താഴെ വെച്ച് യുദ്ധം ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് ഇരുന്നതായിട്ടാണ് നമ്മൾ ഇന്നലെ ഒന്നാമത്തെ അധ്യായം അവസാനിപ്പിച്ചത് അല്ലെ? രണ്ടാമത്തെ അധ്യായം ഗീതാവിഷയ സംഗ്രഹം തുടങ്ങുന്നത് അവിടെ നിന്നാണ് നമ്മൾ രണ്ടാമത്തെ അധ്യായം തുടങ്ങുന്നത്. അപ്പൊ അതില് ഇന്നലെ 5 കാരണങ്ങൾ ഭഗവാന്റെ അടുത്ത് അർജുനൻ പറഞ്ഞു യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട്. ഒന്ന് പറഞ്ഞു നമ്മള് മൃദുല ഹൃദയത്വം കണ്ടു, പിന്നെ ഭൗതികമായ സുഖാനുഭവങ്ങൾ കണ്ടു, പാരമ്പര്യം എടുക്കാൻ പറ്റാത്ത അവസ്ഥ. ഇന്ന് ഭഗവാൻ ഈ 5 കാര്യങ്ങൾക്കും അർജുനന് ഉത്തരം കൊടുക്കുക. ഇത് ചെയ്താ ഇതിങ്ങനെ, അത് ചെയ്ത ഇങ്ങനെ, ഓരോന്നിനും ഭഗവാൻ എങ്ങനെ കൗണ്ടർ കൊടുക്കാന്ന് അർജുനൻ. ഇന്നലെ ഭഗവാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്നലെ അർജുനൻ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു അല്ലെ? ഇന്നലെ ഭഗവാൻ വല്ലതും പറഞ്ഞോ? ഇല്ല. ഇന്ന് ഭഗവാൻ ഇനി തുടങ്ങാണ്. ഭഗവാൻ ഇന്ന് തൊട്ടാണ് ഭഗവാൻ തുടങ്ങുന്നത്. ശ്രദ്ധിച്ചിരിക്കുക ഭഗവാന്റെ ശ്ലോകം എന്ന് വരുന്നത്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ അധ്യായം ഗീതാവിഷയ സംഗ്രഹത്തില് അർജുനന്റെ ഈ പറഞ്ഞ പ്രയാസങ്ങൾക്ക്, വിഷമങ്ങൾക്ക്, വിഷമതകൾക്കുള്ള പരിഹാരമാണെന്ന് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ. അപ്പൊ ആദ്യം തന്നെ ഈ അധ്യായത്തിന്റെ പേര് ഗീതാവിഷയ സംഗ്രഹം അല്ലെങ്കിൽ സാഖ്യയോഗം എന്ന് പറയുന്നുണ്ട് രണ്ടാമത്തെ അധ്യായത്തിന്. അപ്പൊ അതിന് ഇങ്ങനെ ഒരു പേര് ഗീതാവിഷയ സംഗ്രഹം ശ്രീലപ്രഭുപാദർ പറയാൻ കാരണം, ഇതില് അർജുനന് ഭഗവാൻ 3 യോഗങ്ങൾ, നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ ഭഗവത്ഗീതയില് അധ്യായങ്ങളെ 3 യോഗങ്ങളാക്കിയിട്ട് തിരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു അല്ലെ? ഓർമ്മയുണ്ടോ? കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം അല്ലെ? ഈ 3 യോഗങ്ങളെ കുറിച്ചും ഈ അധ്യായത്തിൽ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചും അതിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ആത്മാവിനെ, ശരീരത്തെ കുറിച്ചുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭക്തിയോടെ ഭഗവാൻ അർപ്പിച്ച് കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ 3 യോഗങ്ങൾ, കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, അത് 3ഉം ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ ഗീതാവിഷയ സംഗ്രഹം, അതായത് ഭഗവത്ഗീതയുടെ സമ്മറി ആയിട്ട്,
ഒരു അധ്യായമായിട്ടാണ് ഈ രണ്ടാമത്തെ അധ്യായത്തിനെ പറയുന്നത്. അതുകൊണ്ട് ഇത്തിരി വലിയൊരു അധ്യായമാണ് ഈ ഒരു അധ്യായം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് ഇത്തിരി സമയം ചിലപ്പോൾ എടുക്കാം. അപ്പൊ ഈ അധ്യായത്തിൽ ഇതാണ് പറയുന്നത്. പിന്നെ അപ്പൊ നമുക്ക് ശ്ലോകത്തിലേക്ക് പോകാം. അപ്പൊ ഇത് നല്ലൊരു അധ്യായമാണ്, പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് രണ്ടാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. രണ്ടാമത്തെ അധ്യായം 2 ഗീതാവിഷയ സംഗ്രഹം. അപ്പൊ നമ്മുടെ ഈ അധ്യായത്തില് നമ്മളതിൽ ശ്ലോകം പറയുന്നത് ബ്രഹ്മം പരമാത്മ ഭഗവാൻ കുറിച്ചിട്ടുള്ളത് വെച്ചാണ് തുടങ്ങുന്നത്. അതിനു മുന്നേ നമുക്ക് 1-2 കാര്യങ്ങളോട് പറയാനുണ്ട് ഇതില്. ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു, ഇന്നലത്തെ അധ്യായത്തിൽ ലാസ്റ്റ് അവസാനിപ്പിക്കുന്നത് അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെ വെച്ച് നിൽക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ ഇത് കണ്ടപ്പോ ഭഗവാന് വലിയ ഇഷ്ടമൊന്നും വന്നില്ല അല്ലെ. കാരണം ഭഗവാനെ സംബന്ധിച്ച് അർജുനൻ പറയുന്നത് മൂഢത്തരാണ്, വിട്ടിത്തരാണെന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാൻ ശാസിക്കുകയാണ് ഫസ്റ്റ് തന്നെ. ശ്ലോകം 2 അധ്യായത്തില് രണ്ടാമത്തെ ശ്ലോകം ഭഗവാൻ പറയുന്ന ശ്ലോകമാണ്. അത് നമ്മളെ സ്ലൈഡിൽ കൊടുത്തിട്ടില്ല, അത് നമുക്ക് വായിച്ചിട്ട് അധ്യായം തുടങ്ങാം. ശ്ലോകം 2. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഉദസ്താകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസോർക്യം അകീർത്തികരമർജുന. ഭഗവാൻ പറയാണ് അർജുനനോട്, അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്നറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകത്തിലേക്കല്ല, അകീർത്തിയിലേക്കാണ് നയിക്കുക. അപ്പൊ ഭഗവാന് അർജുനൻ ഈ പറഞ്ഞതൊക്കെ കേട്ട് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാ ഇരുന്നപ്പോ ഭഗവാൻ അങ്ങോട്ട് ദേഷ്യം വരാണ്. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു പെട്ടത്? നിനക്ക് ഈ മാലിന്യം പെട്ടത് എങ്ങനെയാണ്? നിനക്ക് ഒട്ടും യോജിച്ചതല്ല. ജീവിതത്തിന്റെ മൂല്യം എന്താണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഇത് നിന്നെ ഉപരിലോകങ്ങളിലേക്കല്ല നിന്നെ കൊണ്ടുപോകുന്നത്, അകീർത്തിയിലേക്കാണ്. നിന്റെ കീർത്തി തന്നെ നഷ്ടപ്പെടാണ് ചെയ്യുക. അതിലേക്കാണ് നിന്നത് നയിക്കുന്നത്. ഇതൊട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ഭഗവാൻ അർജുനനെ ശാസിച്ചുകൊണ്ട്, ഹരേ കൃഷ്ണ, ഭഗവാൻ അർജുനനെ ശാസിച്ചുകൊണ്ട് അർജുനനെ ഭഗവാൻ എന്തിലേക്ക് നയിക്കാണ്? ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക്. ശരീരവും ആത്മാവിനെ കുറിച്ചുള്ള ഒരു പഠനം നടത്തി ആത്മസാക്ഷാത്കാരത്തിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ഭഗവാൻ ഇവിടെ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ ഫസ്റ്റ് തന്നെ അർജുനനെ ഈ ചോദ്യത്തിന്, ഈ അർജുനൻ പറഞ്ഞ കാര്യത്തിന് ഇങ്ങനെ വഴക്ക് പറഞ്ഞത്. എന്നിട്ട് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ് ഇവിടെ. അപ്പൊ ആദ്യം തന്നെ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാല് ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക. ഇത്തിരിയും കൂടി എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാല്, നമ്മളെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാല്, എവിടെയെങ്കിലും പോയി കുറെ നാള് ജീവിച്ചു കഴിഞ്ഞാല് നമുക്ക് തിരിച്ച് നമ്മുടെ വീട്ടിൽ എത്തുന്നത് വരെ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല അല്ലെ. നമുക്ക് എപ്പോഴാണ് നമ്മുടെ വീട്ടിൽ തിരിച്ചു വരുന്നത് അപ്പോഴാണ് നമുക്ക് സമാധാനം കിട്ടുക അല്ലെ, സന്തോഷം കിട്ടുന്നത്. അപ്പൊ നമ്മൾ വേറെ എവിടെ ചെന്ന് നിന്നാലും തിരിച്ച് നമ്മളെ വീട്ടിൽ വരുമ്പോഴാണ് നമുക്കൊരു സ്വാതന്ത്ര്യം കിട്ടുന്നതോ അല്ലെങ്കിൽ ഒരു സന്തോഷം കിട്ടുന്നതോ സമാധാനം കിട്ടുന്നതോ ആണല്ലോ. അതേപോലെ തന്നെയാണ് ആത്മാവിനെ സംബന്ധിച്ച്. ആത്മാവിന് സാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞാല് ആത്മാവ് തിരിച്ച് അതിന്റെ മൂലസ്ഥാനത്തേക്ക് എത്തുമ്പോഴാണ് അതിന് എന്ത് കിട്ടുന്നത്? സമാധാനം അല്ലെങ്കിൽ സന്തോഷം. നമുക്ക് പറയാവുന്ന രീതിയിൽ പറഞ്ഞ സമാധാനം, സന്തോഷം കിട്ടുന്നത്. അതിനാണ് നമ്മൾ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ അർജുനന് ഈ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനാണ് ആദ്യം ഇങ്ങനെ പറയുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടാന്ന് പറഞ്ഞാൽ അപ്പൊ ആ പരമസത്യത്തെ മനസ്സിലാക്കാനായിട്ട്, ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് 3 രീതിയിൽ നമുക്ക് സാക്ഷാത്കരിക്കാം, അല്ലെങ്കിൽ 3 ഭാവത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും 3 രീതിയിൽ നമുക്ക് ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കാൻ സാധിക്കും. ഒന്ന് ബ്രഹ്മത്തിലൂടെ, പരമാത്മാവിലൂടെ, ഭഗവാനിലൂടെ. അപ്പൊ ഫസ്റ്റത്തെ സാക്ഷാത്കാരമാണ് ബ്രഹ്മസാക്ഷാത്കാരം. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു ജ്യോതിസ് എന്ന് പറയാം, പ്രകാശം എന്ന് പറയാം. ഇപ്പൊ നമ്മൾ ഈ രണ്ടാമത്തെ പിക്ചറിൽ കണ്ടാല് പരമാത്മാവിന്റെ പിക്ചറിന്റെ ചുറ്റും ഒരു പ്രകാശം കാണുന്നുണ്ടല്ലോ. ആ പ്രകാശമാണ് ഈ ബ്രഹ്മം എന്ന് പറയുന്നത്.
അപ്പോ ബ്രഹ്മത്തിന്റെ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് പ്രകാശമാണ്. പ്രകാശത്തിനെ സാക്ഷാത്കരിക്കുക. അതായത് ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു പ്രകാശം. നമ്മള് ടിവിയിലൊക്കെ കാണും അല്ലെ, ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്ന കാണുമ്പോൾ ആദ്യം ഒരു പ്രകാശം വരും. ആ പ്രകാശം വന്ന് തെളിഞ്ഞ് വന്നിട്ടാണ് പിന്നെ അടുത്ത രൂപം കാണുന്നത് ആണല്ലോ. അത് തന്നെ നമ്മുടെ കൺസെപ്റ്റ്. അപ്പൊ നമ്മൾ ആദ്യം ആ പ്രകാശത്തെ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ നമുക്ക് ക്ഷമയില്ലെങ്കിൽ നമുക്ക് എന്താണ്, ആ പ്രകാശത്തെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിന്റെ അപ്പുറം നമ്മൾ അറിയുന്നില്ല. കുറച്ചും കൂടി നിൽക്കുമ്പോഴാണ് ആ പ്രകാശം വന്ന് തെളിഞ്ഞ് അവിടെ ഒരു രൂപം കാണാൻ സാധിക്കുന്നത്. പക്ഷെ അല്ലാത്തവര് ആ പ്രകാശത്തെ മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ അതാണ് പ്രകാശം, ഭഗവാന്റെ ബ്രഹ്മജ്യോതിസ്, ശരീരത്തിന്റെ പ്രകാശം, വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശം എന്നൊക്കെ പറയും. അപ്പൊ അത് ബ്രഹ്മ സാക്ഷാത്കാരം. അപ്പൊ അവർക്ക് എന്തിലേക്ക് ലയിക്കാനാ സാധിക്കുന്നത്? ആ പ്രകാശത്തിലേക്ക് ലയിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അവർക്ക് എന്തറിയുന്നില്ല? ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല, പരമാത്മാവിനെ കുറിച്ച് അറിയുന്നില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രകാശത്തിൽ ലയിക്കുക. അതാണ് സാക്ഷാത്കാരം. ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രകാശത്തിന്റെ ലയിക്കുക. അപ്പൊ അവര് ഭഗവാൻ എന്ന് പറഞ്ഞ അവര് എന്ത് പറയും? ഭഗവാൻ ഒരു രൂപമില്ല, ഭഗവാൻ എന്ന് പറഞ്ഞ പ്രകാശമാണെന്ന് പറയും അവര്, അല്ലെ? കാരണം അവർക്ക് ഭഗവാനെ കുറിച്ച് അവർ അറിയുന്നില്ല. അവര് ഭഗവാൻ എന്ന് പറഞ്ഞ അവരെന്തേ അറിയുന്നുള്ളൂ? ഒരു പ്രകാശമാണെന്ന് അറിയുന്നുള്ളൂ. അങ്ങനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. മനസ്സിലായോ? അത് ബ്രഹ്മ സാക്ഷാത്കാരം പ്രകാശത്തിന്റെ സാക്ഷാത്കാരം. പ്രകാശത്തിന്റെ സാക്ഷാത്കാരം, അതായത് ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിലേക്ക് ലയിക്കുന്നതാണ് ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇനി കുറച്ചും കൂടി അറിയുന്നവരെന്ത് മനസ്സിലാക്കും? പരമാത്മാവായിട്ട് ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. ആ പ്രകാശത്തിന്റെ ഉള്ളില് അത് നമ്മളിപ്പോ ഒരു മൂന്ന് കവറിങ് ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ആ പ്രകാശം കാണും. അപ്പൊ ആ പ്രകാശം കണ്ടിട്ട് വീണ്ടും നമ്മൾ അവിടെ ക്ഷമയോടെ കാത്തിരുമ്പോഴാണ് ആ പ്രകാശം മാറി തെളിഞ്ഞ് മാറിയിട്ട് നമുക്ക് അവിടെ എന്ത് കാണാൻ സാധിക്കും? ഒരു രൂപം കാണാൻ പറ്റും. അതിന്റെ ബാക്കിൽ അപ്പൊ വരുന്ന രണ്ടാമത്തെ സാക്ഷാത്കാരമാണെന്ത്? പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ആ ചതുർഭുജധാരിയായിട്ടുള്ള ഭഗവാൻ പരമാത്മാവിന് നാരായണ രൂപത്തെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അത് നമുക്ക് ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയൊക്കെയാണ് സാധിക്കുന്നത്. അനേകം വർഷങ്ങൾ ധ്യാനത്തിലൂടെ തപസ്സിലൂടെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. നമുക്ക് ഇഷ്ടമുള്ള ഭഗവാന്റെ രൂപം, ചതുർഭുജ രൂപത്തിൽ, നാരായണ രൂപത്തിൽ കുറെ ഭഗവാന്റെ ഭാവങ്ങൾ ഉണ്ടല്ലോ, പേരുകൾ നമുക്കറിയാം അല്ലെ. അതിൽ നമുക്ക് ആരെ വേണമെങ്കിലും സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കാം. അതാണ് രണ്ടാമത്തെ സാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇനി അതും കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് അടുത്ത സ്റ്റെപ്പാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. താരതമ്യേന ഏറ്റവും എളുപ്പമായിട്ടുള്ള സാക്ഷാത്കാരമാണ് എന്ന് പറയാം ഏത്? ഭഗവത് സാക്ഷാത്കാരം. എങ്ങനെ? ഭക്തിയുടെ സേവനത്തിലൂടെ ഭഗവാനെ സേവിക്കുക. നമ്മൾ ഇന്നലെ ഗീതാ മഹാത്മ്യത്തിൽ പറഞ്ഞില്ലേ, ഒരേ ഒരു പ്രവൃത്തി എന്താണ്? ഭഗവത് സേവനമാണെന്ന്. ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്നതാണ് എന്ത്? ശരിക്കും ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ്. അതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. ഭക്തിയുടെ സേവനം ചെയ്ത് ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ അങ്ങനെയാ പറയുന്നത്, എപ്പോഴും ഭഗവാനെ തന്നെ സേവിക്കുക, ഭഗവാനെ സ്മരിക്കുക. അപ്പൊ അതാണ് മൂന്നാമത്തെ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ 3 തരത്തിൽ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. ആ പരമസത്യത്തിന് 3 ഭാവത്തിൽ നമുക്കറിയാൻ സാധിക്കും: ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. ഫസ്റ്റ് ബ്രഹ്മ സാക്ഷാത്കാരം, രണ്ടാമത്തത് പരമാത്മാ സാക്ഷാത്കാരം, മൂന്നാമത്തത് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ അത് എന്ന് പറയുന്നത് നമ്മള് ഈ പരമാത്മാവിന്റെ പിക്ചർ വെച്ച് നമുക്ക് എളുപ്പത്തിൽ പറയാം. ഫസ്റ്റത് നമ്മൾ പറയുന്നത് ആ ചുറ്റും കാണുന്ന പ്രകാശം. ഇത് മൂന്നും ആരുടെ തന്നെ സ്രോതസ്സാണ്. ഇത് മൂന്നും ആരിൽ നിന്ന് വന്നതാണ്? ഭഗവാനിൽ തന്നെയാണ്. പക്ഷെ 3 ഭാവത്തിലാണെന്ന് മാത്രം. ഭഗവാൻ എന്ന് പറഞ്ഞാല് ഭഗവാനായിട്ട് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അതിന്റെ വേറൊരു ഭാവമാണ് പരമാത്മാവ്, വേറൊന്നാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. 3ന്റെ മൂലം എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്, ശ്രീകൃഷ്ണനിൽ തന്നെയാണ്. അപ്പൊ 3 തരത്തില്, അതായത് നമ്മൾ ഓരോരുത്തരുടെ യോഗ്യതക്കനുസരിച്ച് അല്ലെങ്കിൽ ഓരോരുത്തരുടെ തലം അനുസരിച്ച് നമ്മൾ ഏത് രീതിയിലാണോ ഭഗവാനെ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നു എന്നർത്ഥം. ഇപ്പൊ അതായത് യോഗികള് അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ധ്യാനത്തിലിരിക്കുന്ന യോഗികളൊക്കെ ഏത് രീതിയിലായിരിക്കും ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുക? അവര് തപസ് ചെയ്ത് ധ്യാനത്തിലൂടെ സാക്ഷാത്കരിക്കുന്നത്
പരമാത്മാ സാക്ഷി പരിചയത്തോടു കൂടിയ പരമാത്മാവായിരിക്കും. ചിലപ്പോ ഈ മായാവാദ സന്യാസികള് അപ്പൊ അവരെന്താ ചിന്തിക്കുന്നത്, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ്. അപ്പൊ അവര് ഭഗവാന്റെ ഏത് ബ്രഹ്മസാക്ഷാത്കാരം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്? ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവര് ആ പ്രകാശത്തിലേക്ക് ലയിക്കണം. അവരെ സംബന്ധിച്ച് ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പരമാത്മാവല്ല, ഭഗവാനല്ല, ഈ സത്യം പ്രകാശം മാത്രമാണ് അവർക്ക്. പക്ഷെ ഭക്തന്മാര് ഭഗവാൻ ഏത് രീതിയിലാണ് ആഗ്രഹിക്കുന്നുണ്ടാവുക? ഭഗവത് സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത് ശ്രീകൃഷ്ണ രൂപത്തില്. ശ്രീകൃഷ്ണ രൂപത്തിന് ഒരു പ്രത്യേക ആകർഷണമാണ് അല്ല എല്ലാവർക്കും ഭഗവാന്റെ ശ്രീകൃഷ്ണനായിട്ടുള്ള രൂപം. അതായിരിക്കും ആർക്കും ഇഷ്ടമുണ്ടാവുക? ഭക്തന്മാര് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇതാണ് 3 തരത്തില് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങളാണ് ഈ പറയുന്നത്. ഇതില് ഏതില് വേണമെങ്കിലും നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഏതിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ യോഗ്യത, അല്ലെങ്കിൽ നമ്മൾ അതിന് ചെയ്യുന്ന ഫലം അനുസരിച്ച് നമുക്ക് ബ്രഹ്മമായിട്ട് സാക്ഷാത്കരിക്കാം, പരമാത്മാവായിട്ട് ചെയ്യാം, ഭഗവാനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ, അത് മനസ്സിലായോ? ഒന്നും കൂടി പറയും, ക്ലിയർ ആക്കാം. ഇതിലൂടെ ഒരു സൂര്യന്റെ എക്സാമ്പിൾ ആണ് പറഞ്ഞിരിക്കുന്നത്. സൂര്യദേവനും സൂര്യഗോളവും സൂര്യ ഉപരിതലം. നമ്മളിപ്പോ സൂര്യന്റെ പ്രകാശം, നമുക്കിപ്പോ സൂര്യൻ ഉദിച്ചു, സൂര്യന്റെ പ്രകാശം കാണുമ്പോ നമുക്ക് സൂര്യദേവൻ ഉണ്ടെന്നോ സൂര്യൻ ഒരു ഗോളം ഉണ്ടെന്നോ നമുക്കറിയില്ല. നമുക്ക് എന്ത് മാത്രമേ അറിയുള്ളൂ? ആ പ്രകാശം മാത്രമേ. അപ്പൊ ആ പ്രകാശം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ ആ പ്രകാശം കാണുന്നവർക്ക് അറിയുന്നില്ല അവിടെ എന്തുണ്ടെന്ന്. പിന്നെ സൂര്യദേവൻ ഉണ്ട്, ഇത്തിരി കൂടി പോയി കഴിഞ്ഞാൽ സൂര്യന്റെ ഗോളം ഉണ്ടെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അതേപോലെ തന്നെ ആ സൂര്യപ്രകാശം അതിന്റെ കുറച്ചും കൂടി അറിയുന്നവർക്ക് എന്ത് സാധിക്കും? സൂര്യന്റെ ആ ഉപരിതലം അറിയാനായിട്ട് സാധിക്കും. കുറച്ചും കൂടി പോയി കഴിഞ്ഞു, പിന്നെയും പോയി കഴിയുമ്പോഴാണ് അവിടെ ഒരു സൂര്യദേവൻ ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ 3 തരത്തില് നമുക്കറിയാം. ആദ്യം നമ്മൾ കാണുമ്പോ സൂര്യപ്രകാശം, നമ്മുടെ ചുറ്റും ആ പ്രകാശം അതെങ്ങനെയോ വന്നു, ആ പ്രകാശം മാത്രമേ നമുക്ക് അറിയുന്നുള്ളൂ. പിന്നെ കുറെ കൂടി നമ്മൾ അതിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കി വരുമ്പോഴാണ് അതിന്റെ ഒരു സൂര്യഗോളം, സൂര്യന്റെ ഉപരിതലമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ നമ്മൾ നോക്കുമ്പോഴാണ് അവിടെ ഒരു സൂര്യദേവൻ ഉണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് കൂടുതൽ ക്ഷമയോട് നമ്മൾ അതിലേക്ക് കൂടുതൽ ചെല്ലുമ്പോഴാണ് നമുക്ക് ഇതൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ നമുക്ക് 3 തരത്തില് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മനസ്സിലായി പറഞ്ഞ ഉദാഹരണം? മനസ്സിലായി. ഇനി വന്നിട്ട് ഇപ്പൊ നമുക്ക് മനസ്സിലായി ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്? ഭഗവത് സാക്ഷാത്കാരം. ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പൊ ഭഗവാൻ എന്ന വാക്കിനൊരു നിർവചനം ഉണ്ട്. ഭഗവാൻ എന്ന് പറഞ്ഞാല് ആ വാക്കിനൊരു നിർവചനം കൊടുത്തിട്ടുണ്ട്. വേദവ്യാസന്റെ അച്ഛനായിട്ടുള്ള പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനമാണ്. ഭഗവാൻ എന്ന വാക്കിന് നൽകിയിരിക്കുന്ന നിർവചനം ശക്തി, സമ്പത്ത്, സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങള് 6ലാണോ കാണുന്നത് അവരാണ് ആര്? ഭഗവാൻ. ഭഗവാൻ എന്നത് ഈ 6 ഭാഗങ്ങൾ, 6 ഐശ്വര്യങ്ങള് ആരിലുണ്ടോ അവരെ നമുക്ക് എന്തെന്ന് പറയാം? ഭഗവാൻ എന്ന് പറയാം. കുറെ സൗന്ദര്യം, കുറെ സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഗുണങ്ങളും തികഞ്ഞ ഒരാളെ നമുക്ക് കാണാൻ സാധിക്കില്ല ഭഗവാനെ അല്ലാതെ. ചിലപ്പോ ആർക്കെങ്കിലും കുറെ സൗന്ദര്യമുള്ള ഒരു വ്യക്തി ഉണ്ടാകാം, കുറെ സമ്പത്തുള്ള വ്യക്തി ഉണ്ടാവും, ചിലപ്പോ സമ്പത്തും ഉണ്ടാവും, ചിലപ്പോ സമ്പത്തും കീർത്തി ഉണ്ടാവും. പക്ഷെ എല്ലാം കൂടിയിട്ട് ഒത്തിണങ്ങിയിട്ട് ആരിലും മാത്രമേ ഉണ്ടാവുള്ളൂ? അത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ 6 ഗുണങ്ങളും ഒരുമിച്ച് ഒത്തിണങ്ങിയിട്ടുള്ള ആരാണോ അവരാണ് ആര്? ഭഗവാൻ എന്ന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനമാണ്. അപ്പൊ അതുകൊണ്ട് ഈ 6 ഗുണങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ പറഞ്ഞ? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഇതാണ് 6 ഗുണങ്ങൾ. ഇത് ഉൾക്കൊണ്ട വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഭഗവാൻ എന്ന് പറയാനായിട്ട് സാധിക്കും. സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ഇതാണ് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനമാണ് ഭഗവാൻ എന്ന വാക്കിന്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ 6 ഭാഗങ്ങൾ എന്ന് പറയാം. 6 ഐശ്വര്യങ്ങള് ഉള്ള വ്യക്തിയാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാനെ മറച്ചു വെക്കാനായിട്ട്, കവച്ചു വെക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ഭഗവാന് തുല്യനായിട്ടോ ഭഗവാന് സമനായിട്ടോ ഭഗവാനേക്കാൾ അതീതനായിട്ടോ മുകളിലോ ആരും തന്നെ ഇല്ല. എല്ലാവരും നേരെ താഴേക്കായിരിക്കും വരുന്നുണ്ടാവുക. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഈ 6 ഗുണങ്ങള് ഉൾക്കൊള്ളുന്ന വ്യക്തിയാണെന്ന് പറയാം. അപ്പൊ അതിനുശേഷം ഭഗവാൻ നമ്മൾ പറഞ്ഞില്ല, അർജുനന് വഴക്ക് പറയായിരുന്നു ഭഗവാൻ. എന്നിട്ട് ഭഗവാൻ അർജുനനോട് എന്താ പറയുന്നത്? നീ
ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നെങ്കിലും നീ എന്താണ്, നിനക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. മറ്റൊരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ശ്ലോകം അതിൽ കൊടുത്തിട്ടില്ല. അതായത് നീ എങ്ങനെയാ സംസാരിക്കുന്നത്, നീ ബുദ്ധിമാന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്, പക്ഷെ നീ പറയുന്നത് എന്താണ്, ബുദ്ധിയില്ലാത്ത രീതിയിൽ തന്നെയാണ് പറയുന്നത്. അതായത് അർജുനനോട് പറയാണ് നീ പറയുന്നത് ശരിയല്ല എന്ന് പറയണം. അപ്പൊ അതൊക്കെ കേട്ട് അർജുനനെ വഴക്ക് പറഞ്ഞപ്പോ അർജുനന് പ്രയാസായി. അപ്പൊ അർജുനന് പ്രയാസായപ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, എനിക്ക് എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, അങ്ങനെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം എന്ന് പറയാണ് അർജുനൻ ഭഗവാനോട്. കാരണം എനിക്ക് എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് അവരെ തോൽപ്പിക്കുന്നതാണോ അവരാൽ തോൽക്കപ്പെടുന്നതാണോ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. അവരെ വധിച്ചിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് യുദ്ധം എന്റെ മുന്നിൽ വന്നു നിൽക്കാൻ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്നാലും എന്ന് ഭഗവാനോട് അർജുനൻ ആവശ്യപ്പെടാൻ അവിടെ. അപ്പൊ അങ്ങനെയാണ് നീ തുടങ്ങുന്നത്. അപ്പൊ അർജുനൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അർജുനൻ എന്ത് വേണം, അർജുനൻ ആദ്യം ശിഷ്യനാവണല്ലോ, അല്ലാതെ വെറുതെ ഉപദേശം കൊടുക്കില്ലല്ലോ ഭഗവാൻ. അപ്പൊ അർജുനൻ ഭഗവാന്റെ ശിഷ്യത്വം സ്വീകരിക്കാണ്. കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അപ്പൊ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് എനിക്ക് യോജിച്ചത് എന്താണോ അത് പറഞ്ഞു തരും. ഞാൻ ഇപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ഇവിടെ ഞാനിപ്പോ അങ്ങയെ ശരണം പ്രാപിക്കുകയാണ് അല്ലെ, ശരണം പ്രാപിച്ച ശിഷ്യനാണ്, എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നാലും എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയണത്. ഒരു ശിഷ്യനാവാണ്. അപ്പൊ അർജുനൻ നോക്കിയൊരു അർജുനന്റെ അമ്പും ഇതൊക്കെ താഴെ വെച്ച് ഭഗവാന്റെ അടുത്ത് മുട്ട് മടക്കിയിരുന്ന് പറയാണ് ഇരുന്നിട്ട്, എന്താണ്, എന്നെ ശിഷ്യനായിട്ട് സ്വീകരിച്ചാലും എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നാലും എന്നാണ് ഒരു ശിഷ്യൻ വിനയത്തോടെ ആയിരിക്കണം ഒരു ഗുരുവിനെ സമീപിക്കേണ്ടത്. അപ്പൊ ആ രീതിയിൽ ഭഗവാന്റെ അടുത്ത് അർജുനൻ പറയാണ്, എനിക്ക് വേണ്ട ഉപദേശങ്ങൾ തന്നാലും. അപ്പൊ ഭഗവാൻ ഇപ്പോൾ ആരായി മാറി, അർജുനന്റെ ഗുരുവായിട്ട് മാറി അല്ലെ. പിന്നെ ഭഗവാൻ ഭയങ്കര ഗുരുവിന്റെ ആ സ്ഥാനത്ത് നിന്ന് അർജുനന് വേണ്ട നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ കൊടുക്കാനായിട്ട് തുടങ്ങാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ ഭഗവാൻ എന്തിനെ കുറിച്ചാ പറയുന്നത്, നമ്മള് ഫസ്റ്റത്തെ അർജുനൻ പറഞ്ഞ കാരണം എന്തായിരുന്നു, യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് എന്തായിരുന്നു, ഓർമ്മയുണ്ടോ? എല്ലാവരും ബന്ധുക്കളാണെന്ന്. എല്ലാ മൃദുല ഹൃദയത്വം അല്ലെ, മറന്നോ? മൃദുല ഹൃദയത്വം അർജുനൻ പറഞ്ഞത് മൃദുല ഹൃദയത്വമാണ് അല്ലെ അർജുനന്റെ പറഞ്ഞത്. അപ്പൊ ഫസ്റ്റ് അർജുനൻ പറഞ്ഞത് അതായിരുന്നു. അപ്പൊ അതിന് ഭഗവാൻ ഇവിടെ പറയാൻ പോകാണ്. ഈ പറഞ്ഞ ശ്ലോകം ഇവിടെ വരുന്നതാണ്. എന്താണ് പറഞ്ഞത്, നീ ഇപ്പോ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച്, ബുദ്ധിമാന്മാരെ പോലെയാണ് നീ സംസാരിക്കുന്നെങ്കിലും ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ പിന്നെ ബുദ്ധിമാന്മാരെ പറയാ ആവശ്യമില്ലാത്തവരെ ചൊല്ലി നീ ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാരെന്ത് ചെയ്യാറില്ല, ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല. അപ്പൊ അതെന്തുകൊണ്ടാണെന്നാണ് ഭഗവാൻ ഫസ്റ്റ് പറഞ്ഞു കൊടുക്കുന്നത്. ഭഗവാൻ അങ്ങനെ പറയാൻ എന്താണ് കാരണം എന്ന് പറയാണ്. കാരണം അർജുനന്റെ പ്രയാസം ഫസ്റ്റ് അതാണല്ലേ, ഇവരെയൊക്കെ വധിക്കേണ്ടി വരുമല്ലോ എന്നുള്ളതായിരുന്നു അർജുനന്റെ പ്രയാസം. അപ്പൊ ഫസ്റ്റ് ഭഗവാൻ പറയുന്നതാണ്, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകുന്നില്ല. ഇവിടെ ഫസ്റ്റ് ഭഗവാൻ പറയുന്നത്, ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടാവില്ല. ആദ്യം തന്നെ പറയുന്നത് നമ്മൾ ആരാണെന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ശരീരസ്ഥനായ ആത്മാവ്, ഈ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മറ്റൊരു ശരീരത്തിലേക്ക് മരണശേഷം അതെന്ത് ചെയ്യും, മറ്റൊരു ശരീരത്തിലേക്ക് പോകും. സമചിത്തനായ ഒരാൾക്ക്, കറക്റ്റ് ബുദ്ധിമാനായ ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല, ഈ പരിണാമത്തെ കുറിച്ച് സംഭ്രമം ഉണ്ടല്ലോ. കാരണം ബുദ്ധിമാൻ എന്ന് പറയുന്നത് ഇതിനെ കുറിച്ചെല്ലാം ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാവുന്നില്ല, ഇതില് സംഭ്രമം ഉണ്ടാകുന്നില്ല. അപ്പൊ ഇവിടെ ശരീരത്തിലിരിക്കുന്ന ആത്മാവ് എങ്ങനെയാണ്,
നമ്മൾ ആ ശരീരത്തിൽ ആത്മാവിരിക്കുന്ന സമയത്താണ് ഈ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നത്? മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ആത്മാവില്ലെങ്കിൽ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ? ഇപ്പൊ ശരീരത്തിൽ നമ്മള് ബാല്യം വരും, യൗവനം വരും, വാർദ്ധക്യം വരും, കൗമാരം, വാർദ്ധക്യമൊക്കെ വരും. ഇത് എപ്പോഴാ വരുന്നത്? ആ ശരീരത്തിൽ ആത്മാവിരിക്കുമ്പോഴാണ് വരുന്നത് അല്ലെ? ശരീരത്തിൽ ആത്മാവില്ലെങ്കിൽ ഈ പറഞ്ഞ ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് ആ ശരീരം പോകുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഏതാണ് ഒറിജിനൽ? ശരീരമാണോ ആത്മാവാണോ ഒറിജിനൽ ആയിട്ട് ഉണ്ടാവേണ്ടത്? ആത്മാവ് അല്ലെ? കാരണം ആ ശരീരം ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് അവിടെ എന്തുകൂടി വേണം? ആത്മാവ് ഉണ്ടെങ്കിലാണ് ആ ശരീരം പ്രവർത്തിക്കുന്നത്. കാരണം ആ ശരീരത്തിന് നമ്മളിപ്പോ ജനിച്ച പോലെയല്ല നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിൽ ആത്മാവുള്ളത് കൊണ്ടാണ്. ആത്മാവില്ലെങ്കിൽ ഈ ശരീരം കഴിഞ്ഞു, നശിച്ചു പോയി അല്ലെ? അപ്പൊ ആ ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് അത് പ്രവേശിക്കും. സമചിത്തനായ ഒരാൾക്ക് ഇവിടെ പരിഭ്രമം ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ശരിക്കും ശരീരമാണോ ആത്മാവാണോ? ആത്മാവ്. നമ്മൾ ആത്മാവാണ്. ശരീരമാണെന്ന് സംശയമുണ്ടോ ആർക്കെങ്കിലും? ഇല്ല. കാരണം എന്താണ്? നശിച്ചു പോകുന്നതാണ് ശരീരം. ആത്മാവിന് നാശമില്ല. ആത്മാവിന് നാശമില്ല. ഇപ്പൊ നമുക്ക് മനസ്സിലായ ഒരു കാരണം ഇത് മാത്രമേ ഉള്ളൂ. കാരണം ആ ആത്മാവ് ശരീരത്തിൽ ഇരുന്നാൽ മാത്രമേ ആ ശരീരത്തിന് വളരാൻ സാധിക്കുള്ളൂ അല്ലെ? ശരീരം എന്തിനെ ഡിപ്പെൻഡ് ചെയ്താ നിൽക്കുന്നത്? ആത്മാവിനെ ഡിപ്പെൻഡ് ചെയ്താ നിൽക്കുന്നത്. അപ്പൊ ശരിക്കും ഒറിജിനൽ ആരാണ്? ആത്മാവാണ്. അപ്പൊ നമ്മൾ ആരാണ്? നമ്മള് ആത്മാവാണ്. ഇപ്പൊ ഫസ്റ്റ് അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, നീ ശരീരമല്ല ആത്മാവാണ് എന്നാണ് ഫസ്റ്റ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? നമ്മള് ശരീരമല്ല ആത്മാവാണെന്നാണ് ആദ്യം ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. മനസ്സിലായല്ലോ അതെല്ലാവർക്കും? അപ്പൊ ഇനി ആ ശരീരത്തിന്റെയും ആത്മാവിന്റെയും, ആത്മാവ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ശരീരം എന്ന് പറഞ്ഞാല് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് ശരീരം. നമ്മളെ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. നശിച്ചു പോകാനുള്ളതാണ് ആ ശരീരം. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. പക്ഷെ ആത്മാവാണെങ്കിലോ, ആത്മാവ് എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അംശമാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല, നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല, നമുക്ക് അതിന്റെ സാന്നിധ്യം അറിയാനേ സാധിക്കുന്നുള്ളൂ. പക്ഷെ അത് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. പക്ഷെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ ശരീരത്തില് നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ എന്താ പറയാ, സ്കള്ള് തൊട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മള് ശൈശവം, ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യത്തിലൂടെ നമ്മുടെ ശരീരം യൗവനവും വാർദ്ധക്യവും കഴിഞ്ഞ് ഇങ്ങനെ നമ്മുടെ ശരീരം പോയി നമ്മൾ മരണപ്പെടും. പക്ഷെ അപ്പോഴും ആത്മാവ് എന്താണ്? ഈ ഇതിലൂടെ ഇങ്ങനെ കടന്ന് അടുത്തൊരു ശരീരം സ്വീകരിക്കുമ്പോ അതിലേക്ക് കടക്കും. ശരീരം നശിച്ചു പോകും, ആത്മാവ് അടുത്ത ശരീരത്തിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. അത് നമുക്ക് മനസ്സിലാക്കാനാണ് ഈ പിക്ചർ തന്നിരിക്കുന്നത്. നമ്മളിവിടെ ഇപ്പൊ ജന്മം എടുത്തു, അത് കഴിഞ്ഞ് ഓരോരോ ഘട്ടത്തിലും നമ്മളെ വളർച്ചയിലും ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നുണ്ട്. ആത്മാവ് ഇങ്ങനെ അതിൽ കൂടെ തന്നെ സഞ്ചരിക്കുന്നുണ്ട്. ആ ശരീരത്തിൽ തന്നെ ആത്മാവ് ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ ശരീരം നശിച്ചു പോയി, ഒട്ടും ഉപയോഗിക്കാൻ പറ്റാതെ നശിച്ചു പോകുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും. അങ്ങനെയാണ് നമ്മളെ ഇവിടെ നടക്കുന്നത്. അപ്പൊ എപ്രകാരമാണ്? അപ്പൊ അതിനൊരു ഉദാഹരണം, നമ്മളൊരു കാറ്, നമുക്കൊരു വണ്ടി, ആ വണ്ടി തന്നെത്താൻ ഓടിക്കാൻ നമുക്ക് പറ്റില്ല. അതിനൊരു ഡ്രൈവർ ഉണ്ടെങ്കിൽ ആ വണ്ടിക്ക് ഓടാൻ സാധിക്കുള്ളൂ അല്ലെ? അപ്പൊ അതേപോലെ തന്നെയാണ് ഇവിടെ ആത്മാവ് ശരീരം. തന്നെത്താനെ പ്രവർത്തിക്കാൻ ആർക്കും സാധിക്കില്ല ശരീരത്തിന്. അതിൽ ആത്മാവ് ഉണ്ടെങ്കിൽ ആ ശരീരത്തിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മൾ കാർ ഉപയോഗിക്കുന്നത് പോലെ തന്നെ. അപ്പോ ഈ 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ടോട്ടലി നമുക്ക് പറയാൻ എന്താണ്? ആകെ 84 ലക്ഷം ജീവാത്മാക്കള്, ജീവഗണങ്ങള് അല്ലെങ്കിൽ ജീവാത്മാക്കള്. ആത്മാക്കൾ എത്ര തരം പറഞ്ഞ 84 ലക്ഷം ആണുള്ളത്. ഈ 84 ലക്ഷത്തില് മനുഷ്യരുണ്ട്, മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, ജലത്തിൽ ജീവിക്കുന്നവര്, കരയിൽ ജീവിക്കുന്നവര്, ഇഴയുന്നത്, എല്ലാതും ഇതിൽ പെടും. എല്ലാതും കൂടിയിട്ട് 84 ലക്ഷം ജീവാത്മാക്കളാണുള്ളത്. എല്ലാത്തിനും എന്ത് സംഭവിക്കുന്നുണ്ട്? ഈ മാറ്റം സംഭവിക്കുന്നുണ്ട്. അത് മനുഷ്യരായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും വൃക്ഷങ്ങളായാലും എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് പറയാ, ജന്മം എടുക്കും. അത് കഴിഞ്ഞിട്ട് ശൈശവം വരും. പിന്നെ അത് കഴിഞ്ഞിട്ട്
ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധ ഇതിലൊക്കെ കടന്നു പോയിട്ടാണ് എല്ലാവർക്കും എന്ത് സംഭവിക്കുന്നത്? ഈ പറഞ്ഞ രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിന് ഈ മാറ്റങ്ങൾ എല്ലാവരിലും സംഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ആത്മാവിന് ആരിലും എന്ത് സംഭവിക്കുന്നില്ല? മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. എല്ലാവരിലും അതുണ്ടാകും. ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? ഈ ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് പോകുന്നത്. മനുഷ്യനായാലും മൃഗമായാലും എല്ലാത്തിനും ഒരുപോലെ തന്നെയാണ്. അപ്പൊ എത്ര ജീവാത്മാക്കൾ, എത്ര ലക്ഷം പറഞ്ഞത്? 84 ലക്ഷം. 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. പിന്നെ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന? എന്നിട്ട് നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മളെ ഈ ശരീരം, നമ്മളിവിടെ ഒരു പക്ഷിക്കൂട് വെച്ചിട്ട് താരതമ്യപ്പെടുത്തി പറയാണ്. ഈ പക്ഷിയുടെ കൂട് നമ്മുടെ ശരീരമാണെങ്കിൽ ആ കൂട്ടിലിരിക്കുന്ന പക്ഷിയാണ് ആത്മാവെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ആ പക്ഷിയുടെ കൂട് മിനുക്കിക്കൊണ്ടിരിക്കുക. അതായത് നമ്മൾ നമ്മുടെ ശരീരത്തെയാണ് മിനുക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഉള്ളിലിരിക്കുന്ന പക്ഷിയെ നമ്മൾ മൈൻഡ് ചെയ്യുന്നേ ഇല്ല. നമ്മള് ആ കൂടിനെ മാത്രം ചിന്തിക്കുന്നു. നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ ആ ശരീരത്തെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമുക്ക് അതിനെന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഒരിക്കലും അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ആത്മാവിനെ കുറിച്ച്, ആത്മാവിന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഒരിക്കലും നമ്മൾ ആത്മാവിനെ കുറിച്ചോ ആത്മാവിന്റെ ആവശ്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കാനോ നമ്മൾ ചെയ്യാനോ ശ്രമിക്കില്ല. നമ്മൾ എന്തുമാത്രം നോക്കുന്നുള്ളൂ? ശരീരത്തിന്റെ ആവശ്യങ്ങൾ മാത്രം. ശരീരത്തിന് മാത്രമാണ് നമ്മൾ പോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മാവിന് വേണ്ട ഭക്ഷണത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ നമ്മളെ ശരീരത്തിന്റെ ആവശ്യങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പൊ പറയുന്നത്. നമ്മള് ഒരു കുട്ടി ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സൈക്കിൾ ചവിട്ടാൻ പ്രായ സമയത്ത് ട്രൈസൈക്കിൾ മേടിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ആ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് അനുസരിച്ച് കുറച്ചും കൂടി വളരുമ്പോ സൈക്കിൾ മേടിച്ചു കൊടുത്തു, പിന്നെ ടൂ വീലർ മേടിച്ചു കൊടുത്തു, പിന്നെ കാറ് മേടിച്ചു. അതായത് നമ്മൾ ആ ശരീരത്തിന്റെ വളർച്ചയ്ക്ക് അനുസരിച്ച് നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് അതിനെ ശരീരത്തിന് സുഖങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ ഒരിക്കലും നമ്മളെ ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. അപ്പൊ ആത്മാവ് ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ സ്റ്റേജസിലും നമ്മളെ ശരീരത്തിന്റെ സ്റ്റേജസിൽ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ആത്മാവ് അതിലുണ്ടാവും. അത് കണ്ട ആ ശരീരം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പ്രവേശിക്കും. വീണ്ടും അവിടെ ഈ സൈക്കിൾ തന്നെ ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കും. ഇത് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അടുത്ത ശരീരത്തിലേക്ക് പോകും. പല പല സ്റ്റേജസിലൂടെ ശരീരം പോയിക്കൊണ്ടേയിരിക്കും. അപ്പോഴും ആ ആത്മാവ് അതിലുണ്ടാകും. അതിന് ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോ അത് അടുത്ത ശരീരത്തിലേക്ക് പോകും. വീണ്ടും അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ 84 ലക്ഷം ജീവാത്മാക്കളിൽ എല്ലാത്തിലും എന്തുണ്ട്? ഈ ആത്മാവുണ്ട്. അത് മനുഷ്യരിലും മാത്രമല്ല, മൃഗങ്ങളിലും പക്ഷികളിലും എല്ലാത്തിലും ഈ ആത്മാക്കളുണ്ട്. എല്ലാവർക്കും ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. എന്ത്? ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കും. ആത്മാവ് അതിലുണ്ടാവും. ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അടുത്ത ശരീരത്തിലേക്ക് പോകും. അപ്പോഴും എന്തുണ്ട്? എല്ലാവരിലും എന്തുണ്ട്? ആത്മാവ് എല്ലാത്തിലും, ഈ ജീവാത്മാക്കൾ എല്ലാത്തിലും ഉണ്ട്. അത് പക്ഷിയായാലും മൃഗമായാലും എല്ലാത്തിലും എന്തുണ്ട്? ആത്മാക്കളുണ്ട്. ഇവിടെ ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുത്തു? ശരീരത്തിന് മാത്രമേ നാശം സംഭവിക്കുന്നുള്ളൂ, ആത്മാവിന് നാശം സംഭവിക്കുന്നില്ല. അപ്പൊ ഈ ആത്മാവ് എന്ന് പറഞ്ഞത് എങ്ങനെയുള്ളതാണ്? ആ ശരീരം മാത്രം, ശരീരത്തിലെ പലവിധ മാറ്റങ്ങളിൽ കൂടെ ശരീരം കടന്നു പോകുന്നു. ആത്മാവ് അതിൽ തന്നെ ഉണ്ടാകും. അപ്പൊ നമ്മള് ശരീരമല്ല ആത്മാവാണെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഒരു കാര്യം പറഞ്ഞു കൊടുത്തത് അതാണ്. കാരണം അർജുനന്റെ പ്രയാസം എന്താണ്? ഇവരൊക്കെ വധിക്കേണ്ടി വരുമല്ലോ എന്നായിരുന്നു അർജുനന്റെ ഫസ്റ്റത്തെ മൃദുല ഹൃദയത്വം അല്ലെ. മൃദുല ഹൃദയത്തിൽ നമ്മൾ പറഞ്ഞതാണ് മറ്റുള്ളവരെ കുറിച്ചുള്ള ഒരു കാരുണ്യം. ഞാൻ ഇവരൊക്കെ വധിക്കേണ്ടേ എന്നുള്ളൊരു വിഷമായിരുന്നു അർജുനന്റെ. അപ്പൊ അർജുനനോട് പറയാണ്, നീ അപ്പൊ കൊല്ലാണെങ്കിൽ ആരെയാണ് കൊല്ലുന്നത്? ശരീരത്തെയാണ് നീ വധിക്കുന്നത് അല്ലെ, ആത്മാവിനല്ല നീ വധിക്കുന്നത്. കാരണം നമ്മൾ ആരാണ്? നമ്മൾ ആത്മാക്കളാണ്. അപ്പൊ അതിനെ കുറിച്ച് ചിന്തിക്കേണ്ട എന്നുള്ളത് ജസ്റ്റ് ഭഗവാൻ അവിടെ പറഞ്ഞു കൊടുത്തു. ഇനി രണ്ടാമത്തെ എന്താ പറഞ്ഞ കാരണം? രണ്ടാമത്തെ അർജുനൻ പറഞ്ഞ കാരണം എന്തായിരുന്നു? ഹരേ കൃഷ്ണ. ഭൗതിക സുഖാനുഭവങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. എല്ലാവരും ഉറങ്ങല്ലോ. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ കാരണം ഭൗതികമായ സുഖാനുഭവങ്ങൾ. രണ്ടാമത്തെ ഭൗതികമായ സുഖാനുഭവങ്ങൾക്ക് ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സാംസി ദിഷ്വസ്സ ഭാരത.
ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് ഇത് ഉണ്ടാകുന്നത്. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. അപ്പൊ അർജുനനോട് പറയാണ്, ക്ഷണികമാണ് സുഖവും ദുഃഖവും. നമ്മളെ സ്ഥിരമായിട്ടുള്ളതല്ല. ഈ സുഖവും ദുഃഖവും എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ടുള്ളതല്ല. അതിന്റെ വരവും പോക്കും എങ്ങനെയാണ്? മഞ്ഞുകാലവും വേനൽക്കാലത്തിന്റെ ഗതിവിഗതികൾ പോലെയാണ്. ചിലപ്പോ മഞ്ഞുകാലം വരും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേനൽക്കാലം വരും. അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും അല്ലെ? അതേപോലെ തന്നെയാണ് നമ്മുടെ സുഖവും ദുഃഖവും. പെർമനന്റ് ഒരാൾക്ക് സുഖം ഉണ്ടാവില്ല, പെർമനന്റ് ഒരാൾക്ക് ദുഃഖം ഉണ്ടാവില്ല. അതിങ്ങനെ സുഖം വരും, ദുഃഖം വരും, അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അത് എങ്ങനെയാ ഉണ്ടാകുന്നത്? നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത് തന്നെ. ഇപ്പോ എന്റെ ദുഃഖം എന്ന് പറയുന്നത് വേറൊരാളുടെ സുഖമായിരിക്കാം, അവരുടെ ദുഃഖം എന്റെ സുഖമായിരിക്കാം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്, അതനുസരിച്ചാണ് സുഖവും ദുഃഖവും തീരുമാനിക്കുന്നത്. അപ്പൊ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം എന്നാ പറയുന്നത്. അപ്പൊ സുഖവും ദുഃഖവും ഒരിക്കലും പെർമനന്റ് അല്ല, സ്ഥിരമായിട്ടുള്ളതല്ല. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഒരാളുടെ ദുഃഖം വേറൊരാളുടെ സുഖമായിരിക്കാം, അയാളുടെ സുഖം വേറൊരാളുടെ ദുഃഖമായിരിക്കാം. ഒരിക്കലും എന്തല്ലത് സ്ഥിരമായിട്ടുള്ളതല്ല. അതുകൊണ്ട് നമ്മൾ അതിനെന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം. അർജുനനോട് ഭഗവാൻ പറയാണ്, ഈ സുഖാനുഭവങ്ങള് നമ്മൾ സഹിക്കാനായിട്ട് പഠിക്കണം. കാരണം ഒരിക്കലും സുഖവും സ്ഥിരമായിട്ടല്ല, ദുഃഖവും സ്ഥിരമായിട്ടുള്ളതല്ല. അതെല്ലാം എങ്ങനെയാണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ അനുസരിച്ചാണ്, ഇന്ദ്രിയാനുഭൂതിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ സഹിക്കാനായിട്ട് ഒരാള് പഠിക്കണം. അപ്പൊ ഇന്ന് സുഖം ഉണ്ടെങ്കിൽ നാളെ ദുഃഖമായിരിക്കും. അത് എങ്ങനെയായിരിക്കും? അത് സ്ഥിരമായിട്ടല്ല, ക്ഷണികമാണ് ഇതൊക്കെ എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് മനസ്സിലായോ? അത് എങ്ങനെയാ പറയുന്നത്? പോലെ നമ്മളൊരു വൃക്ഷത്തെ പോലെ ആയിരിക്കണം. അതായത് വൃക്ഷത്തിന് എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ എല്ലാ സീസണും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോഴും വൃക്ഷം ഇപ്പൊ മഴക്കാലത്താണെങ്കിൽ നിറച്ച ഇലകളായിരിക്കും അല്ലെ, വേനൽക്കാലത്ത് അത് ഉടങ്ങി നിൽക്കും, മഞ്ഞുകാലത്ത് ഇലകൾ മുഴുവൻ കൊഴിഞ്ഞു നിൽക്കും. ഇങ്ങനെ ഒക്കെ വന്നാൽ ആ വൃക്ഷം എപ്പോഴും എങ്ങനെയാണ്? അതേപോലെ തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ടാവും. ഇലകൾ വരുന്നുണ്ടാവും, പോണുണ്ടാവും. ഇതൊന്നും എന്തില്ല, ആ വൃക്ഷത്തിനെ ബാധിക്കുന്നേ ഇല്ല പോലെ തന്നെ നിൽക്കണം. അതേപോലെ ആയിരിക്കണം നമ്മള് സുഖം വന്നാലും ദുഃഖം വന്നാലും എന്തൊക്കെ വന്നാലും നമ്മൾ എന്ത് ചെയ്യണത്? സഹിക്കാൻ പഠിക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഭൗതികമായ സുഖാനുഭവങ്ങള് അവിടെ പറയുന്നത്, ഈ ഭൗതികമായ സുഖാനുഭവം എന്ന് പറയുന്നത് സ്ഥിരമായിട്ടുള്ളതല്ല, അതിനെ നീ സഹിക്കാൻ പഠിക്കണം. അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ്, അത് അനുഭൂതിയാണ്, നമ്മുടെ ഇന്ദ്രിയാനുഭൂതിയാണ്. അപ്പൊ നിനക്കാണ് പ്രയാസം അവരെ വധിക്കുന്നത് കൊണ്ട്, നിന്റെ ഇന്ദ്രിയാനുഭൂതിയാണ് അത്. വേറൊരാളെ സംബന്ധിച്ചത് എന്തല്ല, അവർക്ക് ദുഃഖമല്ല അത്. പക്ഷെ അർജുനന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോ ദുഃഖാണ്, വേറൊരാളെ സംബന്ധിച്ചത് ദുഃഖമാവണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കാഴ്ചപ്പാടാണത് ഭഗവാൻ അവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ചിലപ്പോ സുഖം ഉണ്ടാവും, ചിലപ്പോ ദുഃഖം ഉണ്ടാവും. അതിങ്ങനെ ചേട്ടാ ആരെ വന്നു? ഇനി ഭഗവാൻ വീണ്ടും ആത്മാവിനെ കുറിച്ച് പറയാണ്. നജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യശാശ്വതോയം പുരാണോ നാഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പോൾ ഇവിടെ ആത്മാവിനെ കുറിച്ച് ഭഗവാൻ വീണ്ടും എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല. നേരത്തെ പറഞ്ഞു നമ്മ ശരീരമല്ല, ആത്മാവാണ്. പിന്നെ ആത്മാവിന് പറയാണ്, ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുന്നുമില്ല, ഭാവിയിൽ അത് ഉണ്ടാകാനും പോകുന്നില്ല. അതെങ്ങനെയാണ്? അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. അതിനെന്തില്ല? അജനാണത്, ജനനമില്ല, അതിന് ജനനവും ഇല്ല, മരണവും ഇല്ല. പിന്നെ നിത്യനാണ്, എപ്പോഴും നിലനിൽക്കുന്നതാണ്. ശാശ്വതനാണ്, പ്രാചീനനാണ്, എപ്പോഴും നിലനിൽക്കുന്നതാണ്, സ്ഥിരമായിട്ടുള്ളതാണ്, പ്രാചീനനാണ്. അപ്പൊ ഒരിക്കലും മരണമില്ലാത്തതും ജനനമില്ലാത്തതും എപ്പോഴും നിലനിൽക്കുന്നതാണ് ആര്? ആത്മാവെന്ന് പറയണത്. അതിനൊരിക്കലും ജനന മരണങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പൊ നീ ഇവരെ വധിക്കാന്ന് പറഞ്ഞാലും അവിടെ ആത്മാവിന് എന്ത് സംഭവിക്കുന്നില്ല? ഒന്നും സംഭവിക്കുന്നില്ല, ജനന മരണങ്ങളില്ല എന്നുള്ളത് ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കണം. അപ്പൊ നീ ഇവരെ വധിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ഒരിക്കലും മരണം സംഭവിക്കുന്നില്ല. കാരണം അവരെന്ന് പറഞ്ഞാൽ ആരാണ്? ആത്മാക്കളാണ്, ശരീരമല്ല, അവര് ആത്മാവാണ്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഒരിക്കലും മരണം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് അതിനെ കുറിച്ച് ആലോചിച്ച് പ്രയാസപ്പെടണ്ടെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്.
അത് എപ്രകാരമാണെന്നാ പറയുന്നത് ഇവിടെ? വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ചുപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതു ശരീരങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എപ്രകാരമാണോ നമ്മൾ പഴകിയ ഡ്രസ്സുകൾ, കേടായ ഡ്രസ്സ് അല്ലെങ്കിൽ നമ്മള് ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്ത് അണിയുന്നത് പോലെയാണ് എന്ത് ചെയ്യുന്നത്? ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്ത ഭൗതിക ശരീരം ഉപേക്ഷിച്ച് ദേഹി എന്ന് വെച്ചാല് ആത്മാവ് പുതിയ ദേഹം സ്വീകരിക്കുന്നത്. അപ്പൊ എപ്രകാരമാണ് നമ്മുടെ ഒരു ഡ്രസ്സ് കേടായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അതെടുത്ത് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് നമ്മൾ എടുത്തണിയും. അതേപോലെ തന്നെ ആ ശരീരം ഉപയോഗിക്കാൻ സാധിക്കാതെ വരുമ്പോ ഈ ആത്മാവ് ആ ശരീരം ഉപേക്ഷിച്ച് വേറൊരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പഴകിയ ഉടുപ്പ് മാറ്റി പുതിയ ഉടുപ്പ് എടുത്ത് അണിയുന്നത് പോലെയാണ് ജീവാത്മാവ് പുതിയ ശരീരം പഴയ ശരീരം മാറ്റി പുതിയ ശരീരം സ്വീകരിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. നല്ലൊരു ഉപമയാണ് അല്ലെ? പെട്ടെന്ന് മനസ്സിലാവും നമുക്കിത് പറഞ്ഞാല്, ഇല്ലേ? അപ്പൊ പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ ഉടുപ്പ് എടുത്ത് അണിയുന്നത് പോലെയാണ് ജീവാത്മാവ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഉപയോഗിക്കാൻ പറ്റാത്ത ഈ ശരീരം മാറ്റിയിട്ട് പുതിയ ശരീരം സ്വീകരിക്കുന്നത്. അപ്പൊ നമ്മൾ അതിന് എന്ത് പറയും? ആ ശരീരം മാറ്റുമ്പോ നമ്മൾ അതിന് എന്താ പറയാ? നമ്മൾ വേറൊരു പേരാന്ന് പറയും. എന്താ പറയാ? മരണം. നമ്മൾ മരണം എന്ന് പറയും. അപ്പൊ നമ്മൾ അതിനെ മരണം എന്ന് പറയും. അപ്പൊ ഒരു ശരീരം മാറ്റി ജീവാത്മാവ് പുതിയ ശരീരത്തിലേക്ക് പോകും. അപ്പൊ അവിടെ ഇങ്ങനെ ഒരു സംഭവം നടക്കും. പക്ഷെ നമ്മൾ എന്ത് പറയും? മരണം എന്ന് പറയും. അപ്പൊ ഇവിടെ അത് പറഞ്ഞിരിക്കുന്നതാണ് പുതിയ ശരീരം, പുതിയ ഉടുപ്പ് മാറ്റി പഴയ ഉടുപ്പ് മാറ്റി പുതിയ ഉടുപ്പ് സ്വീകരിക്കുന്നത്. പിന്നെ ഇനി ആത്മാവിനെ കുറിച്ച് എന്താ പറയണത്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലദയന്തോപ്യോ ന ശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. പിന്നെ ആത്മാവിനെ ഒന്നും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ സാധിക്കില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, വെള്ളത്തിനെ കൊണ്ട് നനയ്ക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ ആത്മാവിനെ കഴിയില്ല. നമുക്ക് ആത്മാവിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അർജുനൻ ഈ പറയുന്നതൊക്കെ വെറുതെയാണ്, നിനക്ക് ആത്മാവിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നാ പറയണത്. കാരണം ഫസ്റ്റ് തന്നെ ഭഗവാൻ പറഞ്ഞു നമ്മൾ എന്താണ്? ശരീരമല്ല ആത്മാവാണ്. അപ്പൊ നീ കരയുന്നതൊക്കെ വെറുതെയാണ്, കാരണം ആത്മാവിനെ നിനക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ആത്മാവിനെ വെള്ളത്തിൽ നനയ്ക്കാനോ അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാനോ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇനി വേറെ എന്താ പറഞ്ഞിരുന്നത്? ഇനി നീ അങ്ങനെ വിചാരിക്കണില്ലെങ്കിൽ അടുത്ത് പറയാണ്, ഇനി നിനക്ക് ഇപ്പൊ അങ്ങനെ ചിന്തിക്കാൻ നിനക്ക് പറ്റില്ല, നീ ശരീരമല്ല ആത്മാവാണെന്ന് ചിന്തിക്കാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ അടുത്ത ഉദാഹരണം, അടുത്ത കാര്യം ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത് ജാതസ്യാഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ച തസ്മാദാ പരിഹാര്യർത്ഥ നതം ശോചിതും അർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതല്ല. അപ്പൊ ഇനി നീ ഞാൻ പറയണത് നിനക്ക് വിശ്വാസമില്ല, ഇപ്പൊ നമ്മൾ എന്താണ് ശരീരമല്ല ആത്മാവാണെന്ന് പറയണത് നീ വിശ്വസിക്കുന്നില്ലെങ്കിൽ എന്നാ പോലും നീ ആലോചിക്കുക, ഒരാള് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കും എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം. നമ്മുടെ ഭൗതിക പ്രകൃതിയുടെ നിയമമാണത്. ജനിച്ചാ മരിക്കാന്നുള്ളതും മരിച്ചാ ജനിക്കാന്നുള്ളതും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നീ അവരെ വധിച്ചില്ലെങ്കിൽ അവർ മരണപ്പെടും, സ്വാഭാവികമാണത്. കാരണം ജനിച്ചു കഴിഞ്ഞാൽ മരിച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നീ നിന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ കുറിച്ച് നീ വ്യസനിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നീ ചെയ്തില്ലെങ്കിലും അവർക്കത് സംഭവിക്കും. അപ്പൊ അതുകൊണ്ട് നീ എന്ത് വിഷമിക്കേണ്ട ആവശ്യമില്ല. നിന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ കുറിച്ച് നിനക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം സ്വാഭാവികമായിട്ടും അത് നടക്കും, അത് ഉറപ്പാണ് നടക്കും എന്നുള്ളത്. അതുകൊണ്ട് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക, മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുക എന്നുള്ളത് നിയമമാണത്, ഭൗതിക പ്രകൃതിയുടെ നിയമമാണത്. അത് നടന്നുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ നീ നിന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ കുറിച്ചോർത്ത് വ്യസനിക്കേണ്ട ആവശ്യം ഇല്ല എന്നിവിടെ ഭഗവാൻ പറയാണ്. അപ്പൊ നീ ഇപ്പോൾ ഇവിടെ കിടന്ന് വിലപിക്കുന്നത് എങ്ങനെയാണെന്ന് പറയണത്? വെള്ളത്തിൽ മുങ്ങിച്ചാകാൻ പോകുന്ന ഒരാളുടെ ജാക്കറ്റിനെ, ലൈഫ് ജാക്കറ്റിനെ രക്ഷിക്കുന്ന പോലെയാണ് നീ പറയുന്നത് എന്നാണ് പറയുന്നത് ഭഗവാനോട്. അതായത് നമ്മള് വെള്ളത്തിൽ മുങ്ങിച്ചാകാൻ പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റിനെ രക്ഷിക്കുമ്പോ ആ വ്യക്തിയെ രക്ഷിക്കുന്നില്ല അല്ലെ? അതേപോലെയാണ് അർജുനൻ ഇവിടെ ആ ശരീരത്തെ കുറിച്ച് പറയുന്നത്. കാരണം ശരീരത്തെ കുറിച്ചാണ് അർജുനൻ വിലപിക്കുന്നത് അല്ലെ? അത് വെള്ളത്തില് ചാകാനായിട്ട് പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ആ ദേഹത്തിൽ വസിക്കുന്ന ആത്മാവ് അനശ്വരനാണ്, അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ച് നീ വ്യസനിക്കേണ്ടതില്ല. പിന്നെ അർജുനനോട് പറയാണ്, നമുക്ക് ആ ആത്മാവിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ആത്മാവിനെ ആർക്കും കൊല്ലാനും സാധിക്കില്ല, നമ്മൾ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് നീ എന്ത് ചെയ്യണ്ട, ആ ജീവനെ കുറിച്ച് ഓർത്ത് നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നിനക്ക് ഒരിക്കലും നീ വിചാരിച്ചാൽ പോലും നിനക്ക് എന്ത് സാധിക്കില്ല, ഈ ആത്മാവിനെ കൊല്ലാൻ നിനക്ക് സാധിക്കില്ല. ആ ശരീരത്തെ മാത്രമേ നമ്മൾ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ, ആത്മാവിനെ കൊല്ലാൻ നിനക്കെന്നല്ല ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ച് നിനക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നിവിടെ ഭഗവാൻ തീർത്ത് പറഞ്ഞു കൊടുക്കാണ് അർജുനന്. കാരണം ആത്മാവ് എന്ന് പറയുന്നതാണ് നമ്മുടെ ഭഗവാന്റെ അംശമാണ്, അത് സ്ഥിരമായിട്ടുള്ളതാണ്, അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. അതിനെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അതോ വാ പ്രാപ്സ്യസി സ്വർഗം ചിത്തോ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുധായ കൃതനിശ്ചയഃ. ഇനി എന്താ പറയണത്? ഇനി അതല്ല, നിനക്ക് ഇതും അല്ലെങ്കിൽ പറയാണ്, നീ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഇപ്പൊ നിനക്ക് ഇങ്ങനെയും പറ്റുന്നില്ലെങ്കിൽ നിനക്ക് എന്ത് ചിന്തിക്കാം? പുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. ഇനി ഈ പറഞ്ഞ കാര്യം നിനക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല, നീ ഇങ്ങനെ വിചാരിക്കുക. കാരണം എന്താണ്? അർജുനൻ ക്ഷത്രിയനാണ് അല്ലെ? അപ്പൊ ക്ഷത്രിയനായത് കൊണ്ട് തന്നെ ക്ഷത്രിയർ യുദ്ധം ചെയ്തു കഴിഞ്ഞാല്, യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് നേരെ എവിടേക്ക് പോകാൻ സാധിക്കും? സ്വർഗത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. സ്വർഗവാതിൽ അവർക്ക് വേണ്ടി തുറന്നു വെക്കുന്ന പറയുന്നത് ക്ഷത്രിയർ യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാല്. അപ്പോ അർജുനൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാലോ അർജുനന് നേരെ സ്വർഗത്തിൽ പോകാം. അതല്ല, വിജയിച്ചു കഴിഞ്ഞാലോ സാമ്രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കും, രാജ്യം ഭരിക്കാനും സാധിക്കും. അപ്പൊ ഏതായാലും അർജുനൻ ലാഭം തന്നെയാണ്. ഒന്നുകിൽ സ്വർഗത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ രാജ്യം കിട്ടും. അപ്പൊ രണ്ടായാലും അർജുനന് ഗുണാണ്. അപ്പൊ പറയണം, അപ്പൊ അതുകൊണ്ട് നീ അങ്ങനെ വിചാരിച്ചിട്ടായാലും നീ യുദ്ധം ചെയ്തോളൂ. കാരണം ഒന്നുകിൽ നിനക്ക് സ്വർഗത്തിൽ പോകാം, അല്ലെങ്കിൽ നിനക്ക് രാജ്യം ഭരിക്കാം. അതുകൊണ്ട് നീ ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. സുഖ ദുഃഖേ സമേ കൃത്വ ലാഭോ ജയോ തഥോ യുദ്ധായ യുജ്യസ്യ നൈവം പാപാമവാപ്സ്യസി. പിന്നെ ഇനി മൂന്നാമത്തെ കാരണം അല്ലെ? ഇപ്പൊ രണ്ട് കാരണത്തിനാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത്. ഒന്ന് എന്താണ് പറഞ്ഞത്? ഫസ്റ്റത്തെ കാരണം അല്ലെ? നമ്മളെ പറഞ്ഞ ഒന്നാമത്തെ കാരണം എന്തായിരുന്നു? ആത്മാവാണ്, ഒരിക്കലും ഇതല്ല. ഭൗതിക സുഖാനുഭവം. ഒന്നാമത്തത് മൃദുല ഹൃദയത്തിൽ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്തു, നമ്മൾ എന്താണ്? ശരീരമെല്ലാം ആത്മാവാണ്. അപ്പൊ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ശരീരത്തെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ശരീരത്തെ മാത്രമേ നമുക്ക് വധിക്കാനായിട്ട് സാധിക്കുള്ളൂ, ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. ആത്മാവിനെ നീ വിചാരിച്ചാൽ പോലും നിനക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം അത് ഒരിക്കലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുത്തു, എന്താണ്? ഇനി അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ തന്നെ ശരീരം നമുക്ക് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ്, നീ അങ്ങനെ വിചാരിച്ച് നീ യുദ്ധം ചെയ്തോളൂ. കാരണം ഒരാൾ ജനിച്ച മരിക്കണം എന്നുള്ളത് നിയമമാണത്, അത് നടന്നേ പറ്റൂ. അപ്പൊ നീ ചെയ്തില്ലെങ്കിൽ അത് നടക്കും. അല്ലാന്ന് വെച്ചാ പിന്നെന്ത് പറഞ്ഞു കൊടുത്തു? പിന്നെയും പറഞ്ഞു, അഥവാ നീ പോകാം, അല്ലെങ്കിൽ നിനക്ക് രാജ്യം. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, നീ യുദ്ധം ചെയ്യൂ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു ഭഗവാൻ അല്ലെ? പിന്നെ അടുത്തത് ഒരു കാര്യം നമ്മൾ പറഞ്ഞത് എന്താണ്? രണ്ടാമത്തെ ഭൗതിക സുഖാനുഭവങ്ങൾ അർജുനൻ പറഞ്ഞത്. അതിന് ഭഗവാൻ എന്ത് പറഞ്ഞു? എന്തായാലും സഹിക്കാൻ പഠിക്കണം. സുഖവും ദുഃഖം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് സുഖവും ദുഃഖം ഉണ്ടാകുന്നത്. അപ്പൊ ഒരാളുടെ സുഖം വേറൊരാളുടെ ദുഃഖമായിരിക്കും, അവരുടെ സുഖം മറ്റൊരാളുടെ ദുഃഖമായിരിക്കും. അപ്പൊ ഒരിക്കലും നമ്മൾ എന്താണ് സുഖവും ദുഃഖം എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, അത് മാറിക്കൊണ്ടിരിക്കും. സുഖം ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ ദുഃഖം ഉണ്ടാവും, അത് മറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മള് എന്ത് ചെയ്യണം? അതിനെ സഹിക്കാനാണ് ഒരാൾ പഠിക്കേണ്ടതെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഈ അർജുനന് പറയുന്ന ഈ ഉപദേശങ്ങളെല്ലാം അർജുനന് മാത്രമുള്ളതല്ല, നമ്മളിപ്പോ അർജുനന്റെ കൂടെ പോയിക്കൊണ്ടിരിക്കണം, നമുക്ക് കൂടി ബാധകമാണ് ഇതെല്ലാതും. അപ്പൊ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങള് നമ്മൾ സഹിക്കാൻ പഠിക്കണം. കാരണം നമുക്കത് മനസ്സിലാക്കാം, താൽക്കാലികമാണത്. ഇന്ന് നമുക്ക് ഉണ്ടാകുന്നത് നാളെ നമുക്ക് നല്ലത് സുഖമായിരിക്കും നാളെ ഉണ്ടാവും. അപ്പൊ അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി മൂന്നാമത്തെ അർജുനൻ പറഞ്ഞ എന്താണ്? ഇവരൊക്കെ വധിക്കുന്നത് പാപമല്ലേ എന്നാണ് അർജുനൻ ചോദിച്ചത് അല്ലെ? അപ്പൊ അതിന് ഭഗവാൻ എന്താ പറയണത്?
യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ നീ യുദ്ധം ചെയ്യണം. അതെങ്ങനെയായിരിക്കണം? യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം നീ യുദ്ധം ചെയ്യേണ്ടത്. അതിന്റെ ഫലം നീ ആഗ്രഹിക്കരുത്. അത് നഷ്ടമാണോ ലാഭമാണോ ജയമാണോ തോൽവിയാണോ എന്നതിനെ കുറിച്ച് നീ ചിന്തിക്കരുത്. അങ്ങനെയാണെങ്കിൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. എങ്ങനെയാണ് യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ അതെങ്ങനെയായിരിക്കും യുദ്ധം ചെയ്യാ? ഫലയിച്ചു വേറെ അതിന്റെ യാതൊരുവിധ ഫലം ആഗ്രഹിക്കാതെ അല്ലെ, യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യാന്ന് പറഞ്ഞാൽ എന്റെ ഒരു കർത്തവ്യമാണെന്ന് മാത്രം വിചാരിച്ചുകൊണ്ട്, അത് എന്റെ കടമയാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യാം. അപ്പൊ അർജുനൻ ക്ഷത്രിയനാണ്, ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ മാത്രം വിചാരിച്ചുകൊണ്ട് അവരോട് വൈരാഗ്യമില്ലാതെ അല്ലെങ്കിൽ ഇഷ്ടവുമില്ലാതെ രണ്ടും ഇല്ലാത്തൊരു ഭാവത്തോടെ യുദ്ധം ചെയ്യാം. നമുക്ക് അവിടെ ഫലം ആഗ്രഹിക്കുന്നില്ല, നമ്മളൊരിക്കലും അതിന്റെ ഫലം ആഗ്രഹിക്കില്ല. അത് എന്താണെന്ന് കൂടി നമ്മൾ ചിന്തിക്കുന്നില്ല. ജയമാണോ തോൽവിയാണോ എന്ന് കുറിച്ച് ഓർക്കാതെ നമ്മൾ യുദ്ധം ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരിക്കലും എന്ത് വരില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. യുദ്ധത്തിന് വേണ്ടി മാത്രം, അതായത് എന്റെ ഒരു കടമയാണ്, ഞാനിത് ചെയ്യേണ്ടതാണ്, ഞാനൊരു ക്ഷത്രിയനായതുകൊണ്ട് എന്റെ ധർമ്മമാണ് എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് നീ യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിനക്ക് എന്ത് വരില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല എന്നാണ് ഇവിടെ അർജുനനോട് പറയുന്നത്. ഇനി അടുത്തതിൽ ഭഗവാൻ എന്താ പറയണത്? നേഹാ വിക്രമി നാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ യുദ്ധമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ ചെയ്യുന്നത് എങ്ങനെ ചെയ്യാം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ടും ചെയ്യാം. അപ്പൊ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ എന്തില്ല? ഭക്തിയോഗത്തെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ചെയ്യുന്ന കർമ്മങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ, ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ പിന്നെ അവിടെ എന്തുണ്ടാവുന്നില്ല? നമുക്ക് അവിടെ ഒന്നും ഉണ്ടാകുന്നില്ല, ലാഭവും നഷ്ടവും ഒന്നും ഉണ്ടാകുന്നില്ല. ചെറിയൊരു മുന്നേറ്റം പോലും നമ്മുടെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താലും ചെറിയൊരു മുന്നേറ്റം പോലും നമ്മുടെ മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നൽകുന്നു എന്ന് പറഞ്ഞു. അതായത് സ്വൽപമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹത് ഭയം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു അംശം, ചെറിയൊരു ശതമാനം നമ്മൾ ചെയ്താൽ പോലും അത് നമ്മുടെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകും. അപ്പൊ ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെ ചെയ്യണം? ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാം. അപ്പൊ അതിന് നമുക്കിവിടെ ഉദാഹരണം നമുക്ക് പറയാം. ഈ അണ്ണാറക്കണ്ണൻ എടുക്കാം. അണ്ണാറക്കണ്ണൻ നമുക്കറിയാം, സേതുബന്ധനം നടന്ന സമയത്ത് ശ്രീരാമസ്വാമി സേതുബന്ധനം നടത്തിയ സമയത്ത് എല്ലാവരും ശ്രീരാമസ്വാമിയെ സഹായിക്കുകയാണ് അതിനു വേണ്ടിയിട്ട്. ഈ അണ്ണാറക്കണ്ണൻ എന്ന് വെച്ചാൽ വളരെ ചെറുതാണ്, ചെറിയ, പക്ഷെ അതിന് ചെയ്യാനായിട്ട് ഒന്നുമില്ല. എന്നിട്ട് അതെന്താ ചെയ്യുന്നത്? സമുദ്രത്തിൽ പോയിട്ട് മുങ്ങും വെള്ളത്തില്, എന്നിട്ട് വന്നിട്ട് കരയില് കിടന്നുരുളും. അപ്പൊ അതിന്റെ പുറത്ത് കുറച്ച് മണ്ണ് പറ്റും. അത് എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യും? സമുദ്രത്തിൽ പോയിട്ട് മുങ്ങും. അപ്പൊ അതിനെ കൊണ്ടായ രീതിയിൽ എന്തിടാൻ ശ്രമിക്കാണ്? മണ്ണ് കൊണ്ട് ഇടാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ അത് ഭഗവാന് വേണ്ടി ചെയ്ത ചെറിയൊരു പ്രവൃത്തിയാണത്, ശ്രീരാമസ്വാമിക്ക് വേണ്ടി. അപ്പൊ അതിനു വേണ്ടി ചെയ്തൊരു ചെറിയൊരു പ്രവൃത്തി കൊണ്ട് ഭഗവാന്റെ കാരുണ്യം ആർക്ക് കിട്ടാണ്? കിട്ടാണ്. അപ്പൊ അത്രയും കാരുണ്യവാനാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ ചെയ്യുന്ന സ്വൽപമഭ്യസ്യ ധർമ്മസ്യ, ചെറിയൊരു കാര്യം കൂടി നമ്മൾ ചെയ്താൽ പോലും നമ്മളെ എന്താ പറയുന്നത്? മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷ നൽകുന്ന പറയണത്. മഹാഭയം എന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും വലിയ ഭയം ഏതാണ്? മരണഭയം. അതിൽ നിന്ന് പോലും നമുക്ക് രക്ഷ നേടാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നിലേക്ക് വെച്ചാൽ ഭഗവാൻ ഒരു 5 സ്റ്റെപ്പ് നമ്മളടുത്തേക്ക് വെക്കും. അത്രയും കാരുണ്യവാനാണ് ആര്? ഭഗവാൻ. നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ ചെയ്യുന്നതെല്ലാം എങ്ങനെയായിരിക്കണം ചെയ്യണത്? ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ചെറിയൊരു കാര്യം ചെയ്താൽ പോലും അതിന് ഭഗവാൻ ഭയങ്ങളിൽ നിന്നും പോലും നമ്മളെ രക്ഷപ്പെടുത്തുന്ന പറഞ്ഞു. അത്രയും കാരുണ്യവാനാണ് ആര്? ഭഗവാൻ എന്ന് പറയാണ്. ഇനി അടുത്തതിൽ എന്താ പറയണത്? വ്യവസായാത്മിക ബുദ്ധിരേഖ കുരുനന്ദനഃ ബഹുശാഖ ഹന്യന്താശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവര്, ഇപ്പൊ ഏത് വഴിക്ക് പോകുന്നവരെ കുറിച്ച് പറയുന്നത്? ഭക്തിയോഗത്തിലൂടെ. ആ ഭക്തിയോഗത്തിലൂടെ പോകുന്നവരുടെ ബുദ്ധി എങ്ങനെയായിരിക്കും? നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും. അവർക്ക് ലക്ഷ്യം ഒന്ന് തന്നെ. അവരുടെ ലക്ഷ്യം എന്താണ്? ഒരേ ഒരു ലക്ഷ്യം അവർക്ക് ഉണ്ടാകുന്നുള്ളൂ. എന്താണ് അവരുടെ ലക്ഷ്യം? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
കുരുനന്ദന, ദൃഢനിശ്ചയം ഇല്ലാത്തവരുടെ ബുദ്ധിയാണെങ്കിലോ പല ശാഖകളോട് കൂടിയായിരിക്കും. അവർക്ക് ദൃഢനിശ്ചയം ഇല്ലെങ്കിൽ നമുക്ക് ഏത് വഴിയിലേക്കൂടെ പോകാം. പല വഴികൾ നമ്മളെ മുന്നിലുണ്ടാവും. നമുക്ക് ഏതാണ് ശരിയായ വഴി നമുക്ക് തിരിഞ്ഞ് തെരഞ്ഞെടുക്കാനായിട്ട് സാധിക്കണമെന്നില്ല. പക്ഷെ ദൃഢനിശ്ചയമുള്ളവരുടെ ലക്ഷ്യവും ഒന്ന് തന്നെയായിരിക്കും, അവരുടെ വഴിയും എല്ലാം അവർക്ക് നിശ്ചയം ഉണ്ടായിരിക്കും. അല്ലാത്തവർക്കാണ് എന്ത്, ഈ വഴി നിശ്ചയമില്ലാത്തതും അവര് പല രീതിയിലേക്കും പല സ്ഥലങ്ങളിലേക്കും തിരിഞ്ഞു പോകാനും സാധ്യതയുള്ളതും. അപ്പൊ അത്രയും ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തിയാണ് ആര്? അർജുനൻ. ആ അർജുനനാണ് ഇപ്പൊ ഇതൊക്കെ പറയുന്നത്. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാ ബഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഇനി ഇവിടെ ഭഗവാൻ പറയുന്നത് ഈ ഭൗതിക ഐശ്വര്യങ്ങളില് സുഖാനുഭവങ്ങളിൽ അത്യാസക്തരായവർ, പിന്നെ അതിനാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ഭൗതിക ഐശ്വര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്, സുഖങ്ങള് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ആസക്തിയുള്ളവരായിട്ട് ഇരിക്കുകയാണെങ്കിൽ, അതിലാണ് നമ്മുടെ ആഗ്രഹം ഇരിക്കുന്നത് മുഴുവനാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാൻ വേണ്ട നിശ്ചയദാർഢ്യം നമുക്ക് ഉണ്ടാവില്ല. കാരണം ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഭഗവാനിലേക്ക് ഫോക്കസ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ നിയന്ത്രിക്കാനായിട്ട് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ നമ്മൾ ഭൗതികമായ ഐശ്വര്യങ്ങളിലാണ് നമ്മുടെ ശ്രദ്ധ എങ്കിൽ നമ്മൾ അതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് നമുക്ക് അപ്പൊ അതെന്തുകൊണ്ടാണ് നമുക്ക് സാധിക്കാത്തത്? നമ്മുടെ ഇന്ദ്രിയങ്ങള് അതിലേക്ക് തിരിയുമ്പോഴാണ് നമുക്ക് അത് സാധിക്കാത്തത്. അപ്പൊ ഇവിടെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയണത്? ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപചായതേ സംഗ സംചായതേ കാമാത് കാമാത് ക്രോധാഭിചായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ നമ്മൾ ഈ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിലെ ആസക്തി വരും. ആ വിഷയങ്ങളോട് ആസക്തി വരും. ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും? കാമം, ആഗ്രഹങ്ങൾ ഉണ്ടാകും. ആഗ്രഹത്തിൽ നിന്ന് നമുക്കത് നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ക്രോധം വരും. അപ്പൊ നമ്മള് എന്തെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മളൊരു മൊബൈൽ മേടിക്കണം എന്ന് വിചാരിക്കും. അപ്പൊ നമ്മള് നല്ല കുറെ സ്പെസിഫിക്കേഷൻ ഒക്കെ ഉള്ള നമ്മൾ കുറെ അങ്ങനത്തെ ഉള്ളൊരു മൊബൈൽ മേടിക്കണം വിചാരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ മൊബൈലിന്റെ എടുത്തിട്ട് ഇങ്ങനെ ബ്രൗസ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ പല തരത്തിലുള്ള ഫോണുകൾ കാണുമ്പോൾ നമുക്ക് അതിനോട് കൂടുതൽ ഇഷ്ടം വരും, ആസക്തി വരും. ആസക്തിയിൽ നിന്ന് നമുക്ക് അത് എന്ത് വരും? അത് മേടിക്കണം എന്നുള്ളൊരു ആഗ്രഹം വരും. നമുക്ക് ആഗ്രഹം വരുന്നിട്ട് നമ്മൾ അതിന്റെ പൈസ നോക്കുമ്പോ ചിലപ്പോ അതിന് ഭയങ്കര വിലയായിരിക്കും. അപ്പൊ നമുക്കത് മേടിക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമ്പോൾ നമുക്ക് അതെന്ത് വരും? ക്രോധം വരും, അല്ലെ? കാരണം നമുക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ നമുക്ക് അതിനോട് മേടിക്കുന്ന ഭയങ്കര ആഗ്രഹം വന്നു. കാമം എന്ന് വെച്ചാൽ ആഗ്രഹം. നമുക്ക് കുറെ ആഗ്രഹങ്ങൾ വന്നു അത് മേടിക്കണമെന്ന്. പക്ഷെ അത് മേടിക്കാനായിട്ട് ഉള്ള പൈസ നമ്മളിൽ അത്രയില്ല. അപ്പൊ നമുക്ക് അവിടെ എന്ത് വരും? കിട്ടാതെ വരുമ്പോ ക്രോധം വരും. സംഭവിക്കുന്നതാണ്, അല്ലെ? അങ്ങനെ ക്രോധം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം സംഭവിക്കുന്നു. അപ്പൊ ക്രോധത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും? സമ്മോഹം വരും. സമ്മോഹം എന്ന് വെച്ചാല് സമ്മോഹം വരും. സമൂഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം വരും. അപ്പൊ നമുക്ക് ഫസ്റ്റ് തുടങ്ങിയത് എവിടെയാണ്? ഇന്ദ്രിയ വിഷയങ്ങളിലാണ് നമ്മൾ തുടങ്ങിയത്. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവിടെ എന്ത് സംഭവിച്ചു? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോ നമുക്ക് അതിൽ ആഗ്രഹം വന്നു. ആഗ്രഹത്തിൽ നിന്ന് അത് കാമം വന്നു. കാമത്തിൽ നിന്ന് നടക്കാതെ വരുമ്പോ ക്രോധം വരുന്നു. ക്രോധത്തിൽ നിന്ന് സമ്മോഹം വരും. സമ്മോഹം എന്ന് വെച്ചാല് വ്യാമോഹം. വ്യാമോഹം എന്ന് വെച്ചാൽ ശരി ഏതാണ് തെറ്റേതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥ. അങ്ങനെ വരും. അപ്പൊ ശരിയും തെറ്റും മനസ്സിലാക്കാതെ സാധിക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ഓർമ്മപ്പിഴവ് വരും. ഓർമ്മയില്ലാത്ത പോലെയാവും. ഓർമ്മപ്പിഴവിൽ നിന്ന് നമ്മള് ബുദ്ധി നശിച്ചു പോകും. ബുദ്ധിനാശത്തിൽ നിന്ന് നമുക്ക് സർവനാശം സംഭവിക്കും. ഭൗതികയുടെ കയത്തിലേക്ക് വീണ് നാശം സംഭവിക്കും, സർവനാശം സംഭവിക്കും. ഇതൊക്കെ സംഭവിച്ചത് എവിടെ നിന്നാണ്? നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങളെ കൊണ്ട്, അല്ലെ? നമ്മളെ ആഗ്രഹങ്ങളാണ്, ഇന്ദ്രിയ വിഷയങ്ങളാണ് നമ്മളെ ഇതിലേക്ക് കൊണ്ടെത്തിച്ചത്. അപ്പൊ നമ്മള് ആദ്യം ഇന്ദ്രിയ വിഷയങ്ങളെ ചിന്തിക്കും. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് വരും?
ആസക്തി വരും, ആസക്തിയിൽ നിന്ന് കാമം, കാമത്തിൽ നിന്ന് ക്രോധം, ക്രോധത്തിൽ നിന്ന് സമ്മോഹം, ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. അതായത് ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറയില്ല നമ്മള്, അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തും. നമുക്കപ്പൊ എന്താവും? ഓർമ്മപ്പേട് വരും. ഓർമ്മപ്പേട് വരുമ്പോ ബുദ്ധിനാശം വരും. നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ ബുദ്ധി നശിച്ചു പോകും. ബുദ്ധി നശിക്കുമ്പോ നമ്മൾ എവിടേക്ക് വീഴും? സർവനാശം സംഭവിക്കും. അതാണ് സംഭവിക്കുന്നത്. അപ്പൊ നമ്മള് ഈ പ്രഷർ കുക്കർ പോലെ പൊട്ടിത്തെറിച്ചു പോകും. അപ്പോ നമ്മള് എന്താണ് ചെയ്യേണ്ടത്? രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വരൻ ആത്മവൈശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധന വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ രാഗദ്വേഷങ്ങളിൽ നിന്നെല്ലാം വിമുക്തനായിട്ട്, രാഗദ്വേഷങ്ങൾ എന്ന് വെച്ചാല് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങള്, നമ്മുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും, അതിൽ നിന്നെല്ലാം നമ്മൾ മോചനം നേടി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ എന്ത് വേണം? നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മൾ മാറ്റിവെക്കണം. നമുക്ക് ഇഷ്ടവും അനിഷ്ടവും ഒന്നും വേണ്ട. ആ ഒരു രീതിയിൽ നമ്മൾ പോയി കഴിഞ്ഞാല് നമുക്ക് അങ്ങനെ പതുക്കെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കാനായിട്ട് സാധിക്കും. നാസ്തി നാസ്തി ബുദ്ധിരയുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാ ഭാവയത ശാന്തിരശാന്ത്യസ്യ കുതഃ സുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? അപ്പൊ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടാത്തവന് എന്തുണ്ടാവില്ല? ദിവ്യബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സും ഉണ്ടാവില്ല. അങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സമാധാനം ഉണ്ടാവില്ല. സമാധാനം ഇല്ലെങ്കിൽ നമുക്ക് എന്തില്ല? സുഖം ഉണ്ടാവില്ല. അപ്പൊ ഈ സമാധാനം സുഖമൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം എപ്പോഴും. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക വെച്ചാൽ എങ്ങനെ ഇരിക്കേണ്ടത്? എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യുക. അങ്ങനെയാണ് നമുക്ക് എപ്പോഴും ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കാൻ സാധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് സമാധാനവും സുഖമൊക്കെ കൈവരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ സസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാൻ, നമുക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കുക. അങ്ങനെയുള്ള വ്യക്തികളെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞു അല്ലെ? നമുക്ക് ഇന്ദ്രിയങ്ങളെ നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് അങ്ങോട്ട് നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിൽ ഒന്ന് നിയോഗിക്കുക. ഭഗവാന്റെ സേവനത്തിൽ മുഴുകിപ്പിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് അല്ലാതെ നമുക്ക് ശക്തി കൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് സാധിക്കില്ല. ഇപ്പൊ ശത്രുക്കൾ ഒതുക്കുന്നുണ്ട് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ എന്ന് പറഞ്ഞ പോലെ അപ്പൊ നമുക്ക് ഒരിക്കലും നമ്മുടെ ശക്തി ഉപയോഗിച്ചിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. നമ്മൾ അതിനെന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിലേക്ക് നിയോഗിക്കുക. അങ്ങനെ ചെയ്യുമ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അല്ലാണ്ട് മനുഷ്യന്റെ പ്രയത്നം കൊണ്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവത് സേവനത്തിൽ എൻഗേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ നമുക്ക് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ തന്നെ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ കൃഷ്ണാവബോധം കൊണ്ടാണ് നമുക്ക് സ്ഥിതപ്രജ്ഞനാകാനായിട്ട് സാധിക്കുന്നത്. കാരണം സ്ഥിതപ്രജ്ഞൻ എന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്? കൃഷ്ണാവബോധം കൊണ്ടാണ് നമുക്ക് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ
കൃഷ്ണാവബോധത്തിലൂടെ, കൃഷ്ണാവബോധം എന്ന് വെച്ചാല് എന്താ പറയുന്നത്, എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള അവബോധം, ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു, ഭഗവാന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? കൃഷ്ണാവബോധം കൊണ്ട് സ്ഥിതപ്രജ്ഞനാകാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തില് പരിശീലിക്കാനായിട്ട് സാധിക്കുന്നതാണ് എന്ത്? ഈ കൃഷ്ണാവബോധ പ്രക്രിയ. അങ്ങനെ ഉള്ള വ്യക്തിക്ക് എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും സ്ഥിതപ്രജ്ഞനാകാനും ഒക്കെ സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ മാതാജി. ആദ്യത്തെ ഒരു മിനിറ്റ് ക്വസ്റ്റ്യൻ. പരമോന്നത സാക്ഷാത്കാരത്തിന്റെ മൂന്ന് ഭാഗങ്ങൾ അല്ലെ? ഏതൊക്കെയാണ് പരമാത്മ സാക്ഷാത്കാരത്തിന്റെ 3 ഭാഗങ്ങള്? ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അതെ, ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ആദ്യത്തെ കൂട്ടരെ എങ്ങനെ മനസ്സിലാക്കുന്നത്? ഭഗവാൻ ഒരു പ്രകാശ രൂപത്തില് ആ പരമസത്യത്തെ, പരമമായ സത്യത്തെ പ്രകാശമായിട്ട് കാണുന്നു. രണ്ടാമത്തെ കൂട്ടര് പരമാത്മാവായിട്ട് മനസ്സിലാക്കുന്നു. മൂന്നാമത്തെ കൂട്ടര് ഭഗവാനായിട്ട് മനസ്സിലാക്കുന്നു. നമുക്ക് ഒന്നും കൂടി സിമ്പിൾ ആയിട്ട് ഞാനൊരു ക്ലാസ്സിൽ കേട്ടതാണത്. ഒരു ട്രെയിനിന്റെ എക്സാമ്പിൾ വെച്ച് പറയുന്നുണ്ടായിരുന്നു. അത് നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാവും. ആദ്യത്തെ കൂട്ടര് ട്രെയിൻ കാണാനായിട്ട് 3 ഗ്രൂപ്പുകാർ പോകാണ്. ആദ്യത്തെ കൂട്ടര് റെയിൽവേ സ്റ്റേഷനിൽ വന്നു. ദൂരെന്ന് രാത്രി സമയത്ത് വരാണ്. അപ്പൊ ദൂരെന്ന് ട്രെയിൻ വരാണ്. അപ്പൊ എന്താണ് കാണുന്നത്? ആ ട്രെയിനിന്റെ ആ പ്രകാശം മാത്രമാണ് അവർ കാണുന്നത്. ട്രെയിന് കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, പ്രകാശം മാത്രം കണ്ടു അവർ തിരിച്ചു പോയി. അപ്പൊ അവരോട് ട്രെയിൻ എങ്ങനെയാന്ന് ചോദിച്ചാൽ അവരെന്ത് പറയും? വലിയൊരു പ്രകാശമാണ്. രണ്ടാമത്തെ കൂട്ടർ എന്ത് ചെയ്തു? അവിടെ സ്റ്റേഷനിൽ നിന്നു. അപ്പൊ ആ ട്രെയിൻ വന്നു. ട്രെയിൻ വന്നപ്പോ അവരെന്ത് ചെയ്തു? അവർ പുറത്തുനിന്ന് കാണാണ്. അപ്പൊ ട്രെയിൻ എന്ന് വെച്ചാൽ എങ്ങനെയാണ്? കുറെ ഇങ്ങനെ അടക്കി വെച്ച പെട്ടികളാണ് അവരെ സംബന്ധിച്ച ട്രെയിൻ അല്ലേ? അപ്പൊ അവര് പറയും ട്രെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ ഇങ്ങനെ പെട്ടികൾ അടക്കി വെച്ചിട്ടുള്ളതാണ്, അതാണ് ട്രെയിൻ എന്ന് പറയും. അവരും തിരിച്ചു പോയി. മൂന്നാമത്തെ കൂട്ടർ എന്ത് ചെയ്യും? ആ ട്രെയിൻ അവിടെ നിന്നു. ട്രെയിനിന്റെ ഉള്ളിൽ കയറി. അപ്പൊ അവർക്ക് എന്ത് മനസ്സിലായി? അവിടെ സീറ്റ് ഉണ്ട്, ഇരിക്കാൻ പറ്റും, കിടക്കാൻ പറ്റും, ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ട്രേ ഉണ്ട്, അവിടെ ബാത്റൂം ഉണ്ട്, ഇത്രയും കുറെ സൗകര്യങ്ങളുണ്ട് എന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? മൂന്നാമത്തെ ഗ്രൂപ്പുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ക്ഷമയോടെ നിന്നവർക്കാണ് എന്ത് സാധിച്ചത്? ആ ട്രെയിൻ ട്രെയിൻ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചത് മൂന്നാമത്തെ ഗ്രൂപ്പുകാർക്ക് അല്ലെ? അതാണ് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. ക്ലിയറായോ? ഭഗവാൻ എന്ന വാക്കിനെ നിർവചിക്കുന്നത് എങ്ങനെയാണ്? ആരാണ്? അതാണ് രണ്ടാമത്തെ ഒന്നാമത്തെ പറഞ്ഞത്. ഇനി ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ആരാണ് നിർവചിച്ചിരിക്കുന്നത്? ഭക്തിയുടെ സേവനത്തിലൂടെ, ഈ ഗുണങ്ങളെല്ലാം ആരിലാണോ ഉള്ളത് അവരെ ഭഗവാനായി നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയാണ് പറഞ്ഞത്? ഭഗവാൻ എന്ന് പറഞ്ഞാല് സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യ, ജ്ഞാനം, ത്യാഗം അല്ലെ വൈരാഗ്യം. ഈ ഗുണങ്ങളെല്ലാം ആരിലാണ് ഉണ്ടാവുക? അവരാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. അർജുനൻ കേട്ടില്ല. വൈരാഗ്യം എന്ന് പറഞ്ഞാല് ഞാൻ ആലോചിച്ചത് എന്താരും ചോദിക്കാത്തത്. ഞാൻ വിചാരിച്ചു, ഇപ്പൊ എന്നെ മനസ്സിൽ വിചാരിച്ചോളൂ, വൈരാഗ്യം എന്താരും ചോദിക്കാത്തത് എന്താണെന്നുള്ളത്. കാരണം ദേഷ്യമാണോ എന്താന്ന് മനസ്സിലായില്ലല്ലോ. വൈരാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ, ക്ലാസ്സിൽ പറഞ്ഞു, ഭൗതികതയുടെ ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റില്ല എന്ന് പറഞ്ഞു? ഭക്തി ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു അല്ലെ? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളുടെ ആസക്തി ഉണ്ടാവുമ്പോ ആ വൈരാഗ്യം എന്ന് പറയുന്നത് നമുക്ക് എന്തായിരിക്കണം? കൂടുതൽ ആത്മീയമായ കാര്യത്തിലുള്ള താല്പര്യം. അതാണ് വൈരാഗ്യം എന്ന് പറഞ്ഞാൽ, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്ന ശ്ലോകം ഏതാണ്? 7. രണ്ടിലെ 7ാമത്തെ ശ്ലോകം.
ശ്ലോകം 2-ലെ 7-ാമത്തെ ശ്ലോകം കേട്ടോ. 2-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? സമചിത്തത, അതല്ല. ബുദ്ധിമാൻ, ബാല്യം, യൗവനത്തിൽ വാർദ്ധക്യം, മരണശേഷം മറ്റൊരു ശരീരത്തിൽ ആത്മാവ് കിടക്കുന്നു. അപ്പൊ ആരെ കുറിച്ചാ പറഞ്ഞത് അവിടെ? ശരീരസ്ഥനായ ആത്മാവിനെ കുറിച്ചാണ് സമചിത്തമായ കുറിച്ചാ പറയണത് അല്ലെ. 13-ാമത്തെ ശ്ലോകത്തില് ആത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. ശരീരസ്ഥനായ ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? പഞ്ചഭൂതങ്ങൾ കൊണ്ട്, പഞ്ചഭൂതങ്ങൾ കൊണ്ട്, വായു, ആകാശം, അഗ്നി. പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളം, വായു, ഭൂമി, അഗ്നി, ആകാശം. ഭൂമി, ജലം, വെള്ളം, വായു, ആകാശം. അതാണ് പഞ്ചഭൂതങ്ങള്. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്. ജീവാത്മാക്കൾ എത്ര തരണ്ട്? 84 ജീവാത്മാക്കളുണ്ട്. 2:14 പറയുന്ന ശ്ലോകത്തിൽ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരമാണ് പറയുന്നത്? ഭൗതികമായ ആത്മാവിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? ശാശ്വതനാണ്, അഗ്നിക്ക് ദഹിക്കാനാവില്ല, വെള്ളത്തിന് നനയ്ക്കാനാവില്ല, കാറ്റിനെ ശോഷിപ്പിക്കാനാവില്ല. ആത്മാവിന് ജനന മരണങ്ങളില്ല. അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാൻ സാധിക്കില്ല, അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാനോ പിന്നെ മുറിക്കാനോ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ സാധിക്കില്ല അല്ലെ. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. സമൂഹം എന്ന് വെച്ചാൽ എന്താണ്? ശരിയും തെറ്റും മനസ്സിലാക്കാനാവാത്ത അവസ്ഥ. വ്യാമോഹം. അതായത് ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സമൂഹം എന്ന് പറയുന്നത്. നമുക്കൊക്കെ വരാറുണ്ട് ഈ അവസ്ഥ ഉണ്ടല്ലേ. ഞാൻ ആരാണ്? ആരാണ്? എല്ലാം സമഭാവനയോടെ കാണുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി. ആ വ്യക്തിയാണ് നമ്മൾ എന്ത് പറയാ? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് ആര്? സ്ഥിതപ്രജ്ഞൻ. ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നു?